गदाधरा श्रीवासादि भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे राम राम हरे हरे. ഇപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ ആ, ആവിർഭാവ ദിനം, അതായത് ഇന്നാണ് നിത്യാനന്ദ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് നമുക്ക് ലീലകൾ ചെയ്യാനായിട്ട് വന്നത്, നമ്മളൊക്കെ ഉദ്ധരിക്കാനായിട്ട് വന്നത്. അപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഭഗവാനെ പറ്റി കൂടുതൽ ഓർക്കണം. ഭഗവാന്റെ ലീലകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ പ്രണാമ മന്ത്രം എന്താ? നിത്യാനന്ദ മഹൗനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. ഹരിനാമപ്രദം ദേവം, ഇപ്പൊ ഹരിനാമം പ്രദാനം ചെയ്യുന്ന ഗുരുവാണ് അല്ലെ ഹരിനാമം പ്രദാനം ചെയ്യുന്നത്. അപ്പം നിത്യാനന്ദ പ്രഭു വന്നത് എന്താ? നമുക്ക് ആ ഹരിനാമം തരാൻ വേണ്ടിയിട്ട്. മഹാപ്രഭു ശ്രീകൃഷ്ണ ചൈതന്യ രാധാകൃഷ്ണ നെഹിയന്യ, രാധാ റാണിയും ശ്രീകൃഷ്ണ ഭഗവാനും കൂടിയുള്ളതാണ്. പക്ഷെ ഗുരു വേണം അല്ലെ? ഗുരു ഉണ്ടെങ്കിൽ, ഗുരു കൃഷ്ണ കൃപായിപ്പായി ഭക്തിലത ബീച്ച്, ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും. ആ ഗുരു ആണ് നിത്യാനന്ദ പ്രഭു. ഇൻഫാക്ട് നിത്യാനന്ദ പ്രഭുവാണ് ചൈതന്യ മഹാപ്രഭുവിനേക്കാൾ കൂടുതൽ കാരുണ്യം കാണിക്കുന്നത്, ഗുരു തത്വമായത് കൊണ്ട്. അപ്പൊ അതാണ് നിത്യാനന്ദ ത്രയോദശി. ഇന്ന് നരോത്തം ദാസ് ഠാക്കൂറിന്റെ ഒരു ചെറിയ കീർത്തനം ഉണ്ട്. അത് ഒരുപാടൊന്നും മലയാളത്തിൽ അത് ലിറിക്സ് ശരിക്കും കിട്ടിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ആ കീർത്തൻ എന്താ പറയാ, ഒരുപാട് കാരുണ്യം കിട്ടുന്ന കീർത്തന. അതായത് നിത്തായ് ഭഗവാന്റെ എന്താ പറയാ, കാലുകൾ എങ്ങനെയാണ്, എത്ര നമുക്ക് എത്ര കാരുണ്യം തരുന്നു എന്നുള്ളത് കാണിക്കുന്ന ഒരു നരോത്തം ദാസ് ഠാക്കൂറിന്റെ ഒരു വൈഷ്ണവ ഗീതമാണിത്. നീത്തായ് പദകമല കോടി ചന്ദ്ര ശുഷ്തല. ഇതിന്റെ അർത്ഥം നമുക്ക് പിന്നീട് വായിക്കാം. നീത്തായ് പദകമല കോടി ചന്ദ്ര ശുഷിതല, നീത്തായ് പദകമല കോടി ചന്ദ്ര ശുഷിതല, जे चाहे जगत दूरा, जे चाया जगत जूरा, हेनो नीताई बिने बाय राधा कृष्ण पाई तेना, धृता कोरिदरो निताई पाय, धृता कोरिदरो निताई पाय, से संबंध नहीं जरा, वृथा जन्म गेलो तारा, से पशु दुरा चार, से पशु बोरो दुराचार, नीताई ना बोलिलो मुखे, माझिलो संसार सुखे, विद्या कुले की कोरी बेतार, विद्या कुले की कोरे बेतार, अहंकारे मता होया, नीताई पद पाशारिया, आसतेर सत्य गोरी मणि, आसतेरे सत्या गोरी मणि, नीताये करुणा हावे, ब्रजे राधा कृष्ण पापे, दारो नीताय चरण दुखानी, दारो नीताय चरण दुखानी, नित्याये चरण सत्या, ताहारा सेवक नित्या, नीताय पद सदा गुरु आशा, नीताय पद सदा गुरु आशा, नरोत्तम गुरु दुखी, नीताय मोरे गुरु सुखी, राघो रंग चरण रे पाशा, राघो रंग चरण रे पाशा, ನೀತಾಯ್ ಪಾದ ಕಮಲ ಕೋಡಿ ಚಂದ್ರ ಶಶಿತಲ.
ഇപ്പൊ ഒരു ഭയങ്കര ചൂടുള്ള ദിവസം നമ്മൾ വൈകുന്നേരം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും അല്ലെ. എന്താ വെച്ചാൽ നല്ല തണുപ്പുള്ള ഒരു രാത്രി, അല്ലെങ്കിൽ നല്ല പൂർണ്ണചന്ദ്രന്റെ ആ ഒരു കുളിർമ. അതാണ് നിത്യാനന്ദ പ്രഭുവിന്റെ പാദകമലം, അല്ലെങ്കിൽ ലോട്ടസ് ഫീറ്റ് എന്ന് പറയുന്നത്. നിത്തായ് പദകമലം, കോടി ചന്ദ്ര ശുഷിതല, ആ കോടി ചന്ദ്രന്മാരുടെ ആ തണുപ്പ് നമുക്ക് തരുന്ന പറയുന്നത്. പിന്നെ എന്താ, ഹേനോ നിത്തായ് ഭജേബായ് രാധാകൃഷ്ണ പായ്തനി. നിത്യാനന്ദ പ്രഭുവിനെ ഭജിക്കാത്ത ഒരാൾക്ക് രാധാകൃഷ്ണനെ കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് എഴുതിയത് നരോത്തം ദാസ് ഠാക്കൂർ ആണ്. അദ്ദേഹം പറയുന്നത് നിത്യാനന്ദ ഭഗവാന്റെ പാദങ്ങൾ ഒരു അഭയ കേന്ദ്രമാണ്. അവിടെ ഒരാൾക്ക് ഒരാളുടെ മാത്രമല്ല, ദശലക്ഷക്കണക്കിന് ചന്ദ്രന്മാരുടെ ശാന്തമായ ചന്ദ്രപ്രകാശം ലഭിക്കും. ആ സമാധാനം, ലോകത്തിൽ യഥാർത്ഥ സമാധാനം ലഭിക്കണമെങ്കിൽ അത് നിത്യാനന്ദ ഭഗവാനെ അഭയം പ്രാപിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. നിത്യാനന്ദ ഭഗവാന്റെ പാദങ്ങൾ തണലിൽ അഭയം പ്രാപിക്കുന്നില്ലെങ്കിൽ രാധാകൃഷ്ണ ഭഗവാനെ സമീപിക്കാൻ ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം രാധാകൃഷ്ണ ഭഗവാന്റെ നൃത്ത വിരുന്നിൽ പ്രവേശിക്കാൻ ഒരാൾക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ നിത്യാനന്ദ ഭഗവാന്റെ പാദങ്ങൾ മുറുകെ പിടിക്കണം. ഒരുപാടുണ്ട്, അത് ജസ്റ്റ് ഇത്ര മനസ്സിലാക്കിയാൽ മതി. നിത്യാനന്ദ ഭഗവാന്റെ ആ പാദത്തിൽ നമ്മുടെ അഭയം പ്രാപിക്കണം. അപ്പൊ എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മന്ത്രം, നിത്യാനന്ദ പ്രഭുവിന്റെ പ്രണാമ മന്ത്രം, ഇത് നമ്മൾ എപ്പോഴും പഠിച്ചിരിക്കേണ്ടതാണ്. ആക്ച്വലി നിങ്ങൾ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, ഇത് ചൊല്ലിയാൽ തന്നെ നല്ലതാണ്. അത് ഓരോ മാലയുടെ അവസാനം തുടക്കവും ചൊല്ലണം. ചില ആൾക്കാർ മാല ജപിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ചൊല്ലിയാറുള്ളൂ. ഇല്ല, ഓരോ മാല കഴിയുമ്പോഴും. കാരണം ഈ പഞ്ചതത്വ മഹാമന്ത്രം ജപിക്കുമ്പം നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ അപരാധങ്ങളൊക്കെ അത് ഇല്ലാതാക്കുമെന്ന് പറയുന്നു. അപ്പൊ നിത്യാനന്ദ അഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നിത്യാനന്ദ മഹാനവമി സർവാനന്ദകരം പരം, നിത്യ ആനന്ദ. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അതിൽ തന്നെ ഉണ്ട് അല്ലെ, നിത്യമായ ആനന്ദം. അപ്പൊ നിത്യമായ ആനന്ദം തരുന്ന ഭഗവാൻ ഗുരുവാണ് എന്താ പറയാ, നിത്യാനന്ദ പ്രഭു. ഹരിനാമപ്രദം ദേവം, ഹരിനാമം നമുക്ക് തരുന്നത്, ഹരിനാമം നമുക്ക് ജപിക്കാൻ പറ്റുന്നത് കാരണം നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അവധൂത ശിരോമണി. അപ്പൊ എല്ലാവരും ഈ പ്രണാമന്ത്രം ഏറ്റു ചൊല്ലുക. നിത്യാനന്ദ മഹം നൗമി. അൺമ്യൂട്ട് ചെയ്തില്ലേ? ഓക്കെ. നിത്യാനന്ദ മഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം ശിരോമണിം ആനന്ദമഹം നൗമി ആനന്ദകരം പരം ഹരിനാമപ്രദം ദേവം ശിരോമണി നിത്യാനന്ദം അഹം നൗമി ആനന്ദകരം പരം ശിരോമണി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവ അവധൂത ശിരോമണി. എന്താ ഇതിന്റെ അർത്ഥം? നിത്യാനന്ദ പ്രണാമ മന്ത്രാണ് ഇത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യനാമങ്ങൾ വീണ്ടുവോളം വിതരണം ചെയ്യുന്നതിലൂടെ സർവ്വജനങ്ങൾക്കും അത്യുന്നതമായ പരമാനന്ദത്തെ പ്രദാനം ചെയ്യുന്ന അവധൂതന്മാരുടെ എല്ലാം ശിരോമണിയായിട്ടുള്ള പരമപുരുഷനായ നിത്യാനന്ദ പ്രഭുവിനെ ഞാൻ പ്രണമിക്കുന്നു. നിത്യാനന്ദ പ്രഭു ബലരാമന്റെ എക്സ്പാൻഷൻ, അല്ലെ, ബലരാമന്റെ അവതാരമാണ്. അപ്പൊ ബലരാമ ആരാ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഫസ്റ്റ് എക്സ്പാൻഷൻ, ഫസ്റ്റ് വിസ്തരണമാണ്. അപ്പം നിത്യാനന്ദ പ്രഭു ഭഗവാനുമാണ്, ഗുരുവാണ് അറ്റ് ദ സെയിം ടൈം. അതുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ നിത്യാനന്ദ പ്രഭുവിന്റെ, അല്ലെ. അപ്പൊ ഒരു ഗുരു തത്വമായിട്ട് വരുന്നതാണ്, ആ ഭഗവാൻ തന്നെയാണ് ഗുരുവായിട്ട് വരുന്നത്, അല്ലെ. നമ്മുടെ ഹൃദയത്തിലെ ചൈത്യഗുരുവാണ് പുറത്തേക്ക് ഭഗവാനായിട്ട് വരുന്നത്, അല്ലെ. ഗുരു ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. അപ്പൊ ഈ നിത്യാനന്ദ പ്രഭു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദിവ്യനാമം വിതരണം ചെയ്യാൻ വേണ്ടി ജഗായ് മതായിനെ കൊല്ലാൻ ചൈതന്യ മഹാപ്രഭു തീരുമാനിച്ചു. പക്ഷെ നിത്യാനന്ദ പ്രഭുവാണ് അത് വേണ്ട എന്ന് പറഞ്ഞത്. അപ്പൊ അത്രയും കാരുണ്യമുള്ളത് നിത്യാനന്ദ പ്രഭുവിന്. അപ്പൊ ഈ പ്രണാമന്ത്രം എല്ലാവരും പഠിക്കുക. അതുപോലെ പഞ്ചതത്വയുടെ പ്രണാമന്ത്രമുണ്ട്. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യ നമാമി ഭക്തശക്തികം. ഇതും പഠിക്കുന്നത് നല്ലതാണ്. കഥ അതിൽ പറയുന്നത് പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപം. ആരാ ഭക്തരൂപമായിട്ട് വന്നത്? അതില് എല്ലാവരും അൺമ്യൂട്ട് ചെയ്യാം. ഭക്തരൂപമായിട്ട് അവരെ വന്നേ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവാണ് ഭക്തന്റെ രൂപത്തിൽ വന്നത്, അല്ലെ. ഭക്തരൂപ സ്വരൂപകം. സ്വരൂപകാര സ്വരൂപം,
അതായത് വിസ്തരണം. നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു. അപ്പൊ നിത്യാനന്ദ പ്രഭുവാണ് സ്വരൂപകം. ഭക്താവതാരം, ഭക്താവതാരായിട്ടാരാ വന്ന്? അദ്വൈതാചാര്യ. അദ്വൈതാചാര്യയുടെ ആരാ? സദാശിവനും മഹാവിഷ്ണു. അപ്പൊ ഭക്താവതാരം. ഭക്താക്യ, ഭക്തനായിട്ടാരാ വന്നേ? ശ്രീവാസ് പണ്ഡിത്. ശ്രീവാസ് അതാണ് നാരദമുനി. പിന്നെ ഭക്തിശക്തികമാരാ? ഗദാധര പണ്ഡിത്. ഗദാധർ പണ്ഡിത് ആരാണ്? രാധാറാണി. അപ്പൊ പഞ്ചതത്വാത്മകം കൃഷ്ണൻ പഞ്ചതത്വമായിട്ട് വന്നു, 5 ആളായിട്ട് വന്നു. ആരാ? പഞ്ചതത്വം കൃഷ്ണം. ഭക്തരൂപമായിട്ട് ചൈതന്യ മഹാപ്രഭു, സ്വരൂപകം നിത്യാനന്ദ പ്രഭു, ഭക്താവതാരം അദ്വൈതാചാര്യ, ഭക്താക്യം ഭക്തനായിട്ട് നാരദമുനി അല്ലെങ്കിൽ ശ്രീവാസ് ഠാക്കൂർ. പിന്നെ ഭക്തശക്തികം, ശക്തിയായിട്ട് വന്നത് ഗദാധർ പണ്ഡിത്. ഭക്താവതാരം ഭക്താക്യം നമാമി ഭക്തശക്തികം. അപ്പൊ കൃഷ്ണൻ ഒന്നാണ്, പക്ഷെ വിസ്തരിച്ചിട്ട് വിസ്തരണമായിട്ട് രാധാറാണി. ഈ രാധാകൃഷ്ണന്മാർ ഒന്നായിട്ട് മഹാപ്രഭുവായിട്ട് വന്നു. ആ മഹാപ്രഭു 5 രീതിയിൽ നമുക്ക് കാരുണ്യം തന്നു. അപ്പൊ ചിലപ്പോ പറയല്ലേ, നമ്മുടെ 2 കൈ കൊണ്ട് നമുക്ക് ഭഗവാൻ 10 കൈകൾ കൊണ്ട് തരുമ്പോ നമുക്ക് 2 കൈ കൊണ്ട് അത് സ്വീകരിക്കാൻ പറ്റില്ല, അത്രക്കും ഭഗവാൻ തരും. പക്ഷെ ഭഗവാൻ അതേസമയം 10 കൈ കൊണ്ട് എടുക്കുമ്പോ നമ്മുടെ 2 കൈ കൊണ്ട് നമുക്കതൊന്നും പിടിച്ചു വെക്കാനും പറ്റില്ല എന്ന് പറയും. ആ 10 കൈകൾ എവിടുന്നാ വരുന്നത്? ഈ പഞ്ചതത്വത്തിന്റെ എവിടുന്നാണ് വരുന്നത്. ഒരാൾക്ക് 2 കൈ. നമ്മൾ മായപ്പൂര് കാണുന്നില്ലേ പഞ്ചതത്വം, എല്ലാവരും ഇന്ന് ദർശനാരതി കാണുന്ന മായപ്പൂർ അത്രയും സുന്ദരമായിട്ടാണ് ഭഗവാനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്, മഹാപ്രഭുവിനെ. ഇവിടെയും ലോകത്തിലെ ഒരു സ്ഥലത്തും ഇത്ര ഉയർന്ന ഡീറ്റീസ് നമ്മൾ കാണാൻ പറ്റില്ല. അത്രയ്ക്കും ക്രെയിനിലൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചത് പഞ്ചതത്വം. അപ്പൊ അത്രയും കാരുണ്യാണ് പഞ്ചതത്വക്ക്. അതിലെ നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവ ദിനം. നിത്യാനന്ദ പ്രഭു ഈ ഭൗതിക ലോകത്തിലേക്ക് ആവിർഭവിച്ച ദിവസം അല്ലെ. വ്രജേന്ദ്ര നന്ദൻ ഹോയിലെ സച്ചിസുധ ഹോയിലെ സായി ബൽറാം ഹോയിലെ നിതായി. ബൽറാം ആരാ? നിതായി. വ്രജേന്ദ്രനന്ദൻ കൃഷ്ണൻ ആരായിട്ട് വന്നത്? സച്ചിസുതനായിട്ട്, സച്ചി മാതാവിന്റെ പുത്രനായിട്ട് മഹാപ്രഭുവായിട്ട് വന്നു. അത് ബലറാം ഹോയിലെ നിതായി. ബലറാം നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നു. അപ്പൊ അത് ബലറാം നമുക്ക് പറയും ബലരാം, ഫലം തരുന്നവനാണ് അല്ലെ. അതായത് ആധ്യാത്മിക ശക്തി തരുന്നതാണ് ബലറാം. ആ ബലറാമാണ് ഗുരുവായിട്ട്, ഗുരുതത്വം. അതേ ബലറാം തന്നെയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നത്. ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ബലരാമൻ പ്രലംബാസറിനെ കൊന്നു, ധേനുകാസറിനെ കൊന്നു, രോമഹർഷനെ ഒരു പുല്ല് കൊണ്ട് കൊന്നു അല്ലെ. ബലരാമന്റെ അത്രയും ദേഷ്യത്തിലായിട്ടാണ് വന്നത് ദ്വാപരയുഗത്തില്. പക്ഷെ കലിയുഗത്തില് വന്നപ്പോ ആ നിത്യാനന്ദ പ്രഭു മതായി ഒരു പൊട്ടിയ കലം കൊണ്ട് അടിച്ച് അവിടെ എന്താ പറയാ മുറിവേൽപ്പിച്ച് രക്തം വന്നിട്ട് കൂടെ ബലരാമൻ മതായിക്കും ജഗായിക്കും കൃഷ്ണഭക്തി, കൃഷ്ണ പ്രേമം കൊടുത്തതാണ് നിത്യാനന്ദ പ്രഭു. അത്രയും ഓരോ വീട്ടിലും പോയിട്ട് ആൾക്കാരുടെ പാദത്തിൽ വീണ് കെഞ്ചി പറയും, ഹരേ കൃഷ്ണ മാമന്ത്രം ജപിക്കൂ പ്ലീസ്, എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കൂ എന്ന് പറയും. നിത്യാനന്ദ പ്രഭു ഓരോ വീട്ടിലും പോയിട്ട് എന്താ പറയാ? ഭജ ഗൗരംഗ കഹ ഗൗരംഗ ലഹ ഗൗരംഗേരോ നാമ രേ ജയ ജന ഗൗരംഗ ഭജേ അമർ പ്രാണ രേ. ഭജ ഗൗരംഗ കഹ ഗൗരംഗ ലഹ ഗൗരംഗ നാമരേ. എല്ലാവരും ഗൗരംഗ മഹാപ്രഭുവിനെ പ്രാർത്ഥിക്കുക, എല്ലാവരും ഗൗരംഗ എന്ന് ജപിക്കൂ, ഗൗരംഗ എന്ന് ചൊല്ലൂ എന്ന് പറയും. ജയ ജന ഗൗരംഗ ഭജ അമർ പ്രാണരെ. ആരാണോ ഗൗരംഗയെ ഭജിക്കുന്നത് അവര് നിത്യാനന്ദ പ്രഭുവിന് പ്രിയപ്പെട്ടവരാണ്. ബോലോ കൃഷ്ണ ഭജോ കൃഷ്ണ കരോ കൃഷ്ണ ശിക്ഷ. എല്ലാവരും കൃഷ്ണന്റെ നാമം ജപിക്കുക, ഗൗരംഗയുടെ നാമം ജപിക്കുക. കാരണം ഗൗരംഗ എന്ന് പറഞ്ഞാൽ എന്താ? രാധാകൃഷ്ണനും വ്യത്യാസമല്ല. സോ ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ മഹിമകളിൽ പറയുന്നു ശ്രീലരാരത്തമിസ് ഠാക്കൂർ ഇപ്പൊ നമ്മൾ പാടിയ കീർത്തൻ, നിത്തായ് പദകമല കോടിചന്ദ്ര ശുഷിതല ഏച്ചായ ജഗത ജുഡായി. നിത്യാനന്ദ പ്രഭുവിന്റെ പദകമലങ്ങൾ ഞങ്ങളുടെ നിഴലിൽ മനോഹരവും ശീതളവുമായ സദാ ഭൗതിക കർമ്മങ്ങളുടെ ജ്വാലകളേറ്റ് കഴിയുന്ന ഭൗതികവാദികളുടെ ആൾക്കാർക്ക് ഈ നിഴലിലേക്ക് വന്ന് പരിപൂർണ്ണ മുക്തരാകുകയും സന്തുഷ്ടരാകുകയും ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. കാരണം നമ്മൾ എല്ലാം ഈ സംസാര ധാവയിൽ പെട്ടിട്ട്, ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ പെട്ടിട്ട് നമ്മളൊക്കെ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഭയങ്കര ചൂടിലല്ല, അത്രയും വിഷമങ്ങൾ ഉണ്ടാവുമ്പം നിത്തായ് പദകമലം കോടിചന്ദ്ര ശുഷിതല. ഒരു ദിവസം പ്രഭുപാദർ ഇങ്ങനെ രാത്രി നടക്കാൻ പോയി. ആ സമയത്ത് വലിയൊരു ചന്ദ്രൻ ഉണ്ടായിരുന്നു, പൂർണ്ണ ചന്ദ്രനായിട്ട്. ഉടനെ പ്രഭുപാദർ പറഞ്ഞു നിത്തായ് പദ കമല കോടിചന്ദ്ര ശുഷിതല. ആ ചന്ദ്രനെ കണ്ടപാടും പ്രഭുപാദർ പറഞ്ഞു എന്താ, നിത്തായിയുടെ പദകമലം കോടിചന്ദ്രന്മാരുടെ
എന്താ പറയാ ആ ഒരു തണുപ്പ് നൽകുന്നുവെന്ന്. ഇന്ന് ശ്ലോകം ഒന്നും ചൊല്ലാനില്ല, നമുക്ക് ഇന്ന് നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവം ആയതുകൊണ്ട് ത്രയോദശിയാണ്, അത് മാത്രം ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. ഭഗവാൻ പറയുന്നത് സേ സംബന്ധ നാഹിയാര കൃത ജന്മ ഗേലേ താര വിദ്യാകുലേഹി കരീബേ താര. ഒരുവനെ നിത്യായുമായി ബലരാമനുമായി ഒരു ബന്ധമില്ലാത്ത പക്ഷം അവൻ വലിയ പണ്ഡിതനോ അഥവാ ജ്ഞാനിയോ അല്ലെങ്കിൽ വളരെ ബഹുമാന്യമായ കുടുംബത്തിൽ പിറന്നവനോ ആയാലും ആ അസ്ഥികളൊന്നും അവനെ സഹായിക്കില്ല. അതിനാൽ കൃഷ്ണാവബോധത്തിന്റെ ശത്രുക്കളെ ബലരാമിൽ നിന്ന് ലഭിക്കുന്ന ശക്തി കൊണ്ട് നാം കീഴടക്കണം. കൃഷ്ണാവബോധത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാ? നമ്മൾ കൃഷ്ണാവബോധം ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ഇതാരാ? ശത്രു ആരാ നമ്മുടെ? ക്രോധം. ഓക്കെ, അനർത്ഥങ്ങളൊക്കെ ശത്രു തന്നെ, പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ ശത്രുക്കളാണ്. വലിയൊരു ശത്രു ഉണ്ട്, അതാരാ? മായാദേവി അല്ലെ? മായയാണ് നമ്മളെ പിന്നെ പെട്ടെന്ന് മൊബൈലിൽ ഒരു മെസ്സേജ് വരും, അപ്പൊ നമ്മൾ ജപിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രഭുപാത്ര പുസ്തകങ്ങൾ വായിക്കുകയോ എന്തൊക്കെ ആയിരിക്കും. ആരാണ് മെസ്സേജ് അയച്ചത് ഒന്ന് നോക്കാന്ന് വിചാരിച്ച് മൊബൈൽ എടുക്കുകയുള്ളൂ, പക്ഷെ അരമണിക്കൂർ, 3/4 മണിക്കൂർ, 1 മണിക്കൂർ പോയത് അറിയില്ല. അല്ലെങ്കിൽ നൽകുമായിരിക്കും പിന്നെ എന്താ പറയാ, അത് പ്രഭുമാരായിരിക്കും, മാതാജിമാർക്ക് അത്ര ഇതുണ്ടാവില്ല. ആ മാച്ചിന്റെ സ്കോർ ഒന്ന് കണ്ടിട്ട് വരാന്നായിരിക്കും. ജസ്റ്റ് സ്കോർ കാണാൻ പോയ ആള് 2 മണിക്കൂർ ഫുള്ള് മാച്ച് കണ്ടിട്ടേ വരും. അപ്പൊ അതാണ് മായാദേവി. ചെറിയൊരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ, അപ്പം പ്രഭുപാദർ പറയും മായ ശക്തിവതി ആയതുകൊണ്ടല്ല, നമ്മുടെ കൃഷ്ണാബോധം വീക്ക് ആയതുകൊണ്ട്, ബലം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് മായയിൽ അകപ്പെടേണ്ടി വരുന്നത്. അപ്പം ഭഗവാൻ തന്നെ പറയുന്നത് ദേവി ഹേഷ ഗുണമായി മാമമായ ദുരിതയ മാമേവേ പ്രപത്തിന്റെ മായ ഇതാം തരംതിരെ. ഭഗവാന് സറണ്ടർ ചെയ്താൽ മായ നമുക്ക് ഈസി ആയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ശക്തി നമുക്ക് കിട്ടണമെങ്കിൽ അത് കൃഷ്ണാബോധത്തിൽ മാത്രം. എങ്ങനെയാണോ പ്രഹ്ലാദ് അല്ലെ ഇത്രയും പ്രശ്നങ്ങളിലിടയിലും പിടിച്ചു നിന്നത്? എങ്ങനെയാ? ആ ഭഗവാന്റെ നാമം കൊണ്ട്. ദ്രൗപദി ആ വസ്ത്രാക്ഷേപ സമയത്ത് എങ്ങനെയാ പിടിച്ചു നിന്നത്? ഭഗവാന്റെ നാമം ജപിച്ചിട്ട്. ഗജേന്ദ്രൻ 1000 വർഷമാണ് ആ മുതലയുടെ വായിൽ അകപ്പെട്ടിട്ട് നിന്നത്, പക്ഷെ നാമം ജപിച്ചതുകൊണ്ട് രക്ഷ. അപ്പൊ അതുകൊണ്ട് ആ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാവണം. അപ്പൊ ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അതിനു മുമ്പ് നിത്യാനന്ദ പ്രഭു ഏകചക്രധാമിലാണ് ജനിച്ചത്. ഹഡായി ഓജയുടെയും പത്മാവതിയുടെയും പുത്രനായിട്ട്. ഏകപുത്രനായിരുന്നു, ഒരുപാട് വർഷം കാത്തിരുന്ന് കിട്ടിയ പുത്രനായിരുന്നു. 13 വർഷം മുമ്പ് മഹാപ്രഭു ജനിക്കുന്നതിനും 13 വർഷം മുമ്പാണ് നിത്തായി ജനിച്ചത്. അപ്പം ഒരുപാട് എന്താ പറയാ, ചെറുപ്പത്തിലെ ഭഗവാന്റെ ലീലകളൊക്കെ കാണിക്കുമായിരുന്നു. ഇപ്പൊ നമ്മള് ചെറിയ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ സാധാ കളികളൊക്കെ കളിക്കും, പക്ഷെ നിത്യാനന്ദ പ്രഭു നിത്തായി ചെറിയ കുട്ടികളായപ്പോ തന്നെ എന്തൊക്കെ ഇങ്ങനെ പൂതന വരുന്ന കഥ, കാളിയന്റെ കഥ, ഗോവർദ്ധന ലീല, ഇതൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. നിത്യാനന്ദ പ്രഭു ഒരു ദിവസം, നിത്യാനന്ദ പ്രഭു ആരെ? ലക്ഷ്മണൻ തന്നെയാണ് അല്ലെ, ബലരാമൻ തന്നെ. അപ്പം നമുക്ക് രാമായണത്തിലെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഒരു അവസരത്തില് ലക്ഷ്മണൻ ബോധം കെട്ട് വീഴുന്ന ഒരു അവസരമുണ്ട്. അപ്പൊ നിത്തായി പറഞ്ഞു എല്ലാ കുട്ടികളോടും, ഞാനിപ്പോ ബോധം കെട്ട് വീഴും ഡ്രാമ കളിക്കുമ്പോ, നാടകത്തില്. പക്ഷെ ആ സമയത്ത് ഹനുമാൻ വന്നിട്ട് എനിക്ക് രാമന്റെ മന്ത്രം ചൊല്ലിത്തരണം, എങ്കിൽ മാത്രമേ എനിക്ക് ബോധം തിരിച്ചു കിട്ടുകയുള്ളൂ. അപ്പൊ അവര് ഡ്രാമ ഒക്കെ കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് നിത്തായി ബോധം കെട്ട് വീണു. നിത്തായി ബോധം കെട്ട് വീണ് ശ്വാസം വരെ വരുന്നില്ല. അപ്പൊ എല്ലാ കുട്ടികൾക്കും ടെൻഷനായി. എന്താ പറ്റിയേ? എല്ലാവരും കരയാൻ തുടങ്ങി കുട്ടികൾ. കാരണം അവർക്ക് ഇത് നിത്തായി ഡ്രാമ കളിക്കായിരുന്നു, പക്ഷെ അവര് വിചാരിച്ചു എന്തോ പറ്റിയെന്ന്. എന്നിട്ട് എല്ലാ അച്ഛനമ്മമാരെയും എല്ലാരും കൂട്ടിക്കൊണ്ടുവരും. പക്ഷെ എല്ലാരും നോക്കുമ്പോൾ കുട്ടിക്ക് ജീവൻ ഇല്ലാത്ത പോലെ കിടക്കുന്നുണ്ടാവും. അതിലൊരു കുട്ടി മാത്രം പെട്ടെന്ന് ഹനുമാനായി മാറിയിട്ട് വേഗം പോയി രാമന്റെ നാമം നിത്തായിന്റെ ചെവിയിൽ ചൊല്ലിക്കൊടുത്തു. ഉടനെ നിത്തായിക്ക് ബോധം തിരിച്ചു വന്നു. അപ്പൊ അത്രയും ലീലകളിൽ എന്താ പറയുക മുഴുകിയിട്ടായിരുന്നു കുട്ടിക്കാലത്ത് മുഴുവൻ ചെലവഴിച്ചത്. ഇങ്ങനെ നിത്യാനന്ദ പ്രഭു ഇങ്ങനെ അച്ഛനമ്മേന്റെ നല്ല എന്താ പറയാ ഫേവററ്റ് കുട്ടിയായിട്ട് ഒരു കുട്ടിയല്ലോ, അപ്പൊ അത്രയും ലാളിച്ച് വളർത്തി. കുറച്ച് കഴിയുമ്പോൾ ഒരു സന്യാസി അവരെ വീട്ടിൽ വരികയും ആ സന്യാസി പോകാനാവുമ്പോ ചോദിച്ചു, സാധാരണ ദക്ഷിണ കൊടുക്കും സന്യാസിമാർക്കൊക്കെ, എന്ത് വേണമെങ്കിലും ചോദിച്ചോന്ന് പറഞ്ഞു ഹഡായോജ, അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ അച്ഛൻ. ആ സമയത്ത് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്ക് നിങ്ങളുടെ മകനെ വേണം. ഒരേ ഒരു മകനെ എങ്ങനെയാ തരിക? പക്ഷെ എങ്കിലും ആ സമയത്ത് സന്യാസിമാര് ചോദിച്ചാൽ കൊടുക്കണം. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിനെ ആ സന്യാസിക്ക് ദാനമായിട്ട് കൊടുത്തു. അങ്ങനെ ആ സന്യാസി നിത്യാനന്ദ പ്രഭുവിനെയും കൂട്ടിയിട്ട് വൃന്ദാവനം, മായപ്പൂർ കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. അവസാനം മായപ്പൂരിലെത്തിയപ്പം നിത്യാനന്ദ പ്രഭു
അതിനു മുമ്പ് 13 വർഷത്തിന് ശേഷം മഹാപ്രഭു ജനിച്ച ദിവസം, അതായത് ഗൗരപൂർണിമ നൃത്തം പ്രഭു ഭയങ്കര സന്തോഷത ആഹ്ലാദത്തില് ഭയങ്കര നൃത്തം ചെയ്തു എന്ന് പറയുന്നു. കാരണം സ്വന്തം സഹോദരൻ അല്ലെ, ബലരാമനും കൃഷ്ണനും സഹോദരന്മാരായിട്ട് ആണ്. അപ്പൊ വന്നു. പിന്നീട് നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിതായി നിമായി പണ്ഡിറ്റിന് മാറി ഒരു നിമായി പണ്ഡിറ്റിന് മാറിയിട്ട് നിമായി പണ്ഡിതനായിട്ട് മാറിയിട്ട് പിന്നെ ഹരിനാമ പ്രചാരണം തുടങ്ങിയ ശേഷം നിത്യാനന്ദ പ്രഭുവിനെ വീണ്ടും ആദ്യമായിട്ട് കാണുന്നു. അത് കഴിഞ്ഞ് അവർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഓരോ വീട്ടിലും പോയിട്ട് ഹരിനാമം പ്രചരിപ്പിക്കാൻ വേണ്ടി ചൈതന്യ മഹാപ്രഭു പറയും. ആരോട്? നിത്യാനന്ദ പ്രഭുവിനോടും. പിന്നെ വേറെ ആരോടാ പറയുന്നത് അറിയോ? നിത്യാനന്ദ പ്രഭുവിന്റെ കൂടെ ഹരിനാമം പ്രചരിപ്പിക്കാൻ വേറെ ആരാണ് പോവാറ്? ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് ഠാക്കൂർ. അപ്പൊ ഹരിദാസ് ഠാക്കൂറും നിത്യാനന്ദ പ്രഭുവും കൂടെ ഓരോ വീട്ടിലും പോയിട്ട് അവിടെ ഇങ്ങനെ കൊട്ടിയിട്ട് അവിടെ കാലിൽ വീണിട്ട് പറയും, എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ദയവ് ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. പക്ഷെ ചില ആൾക്കാരൊക്കെ അത് കേട്ടു, ചില ആൾക്കാരൊന്നും അത് കേട്ടില്ല. പക്ഷെ ആ കേൾക്കാത്ത ആൾക്കാരുടെ വീട്ടിൽ വീണ്ടും വീണ്ടും നിത്യാനന്ദ പ്രഭു പോയി. അപ്പൊ നിത്യാനന്ദ പ്രഭു അത്രയും കാരുണ്യായിരുന്നു. അപ്പൊ ഹരിദാസ് ഠാക്കൂർ ഒരു ദിവസം നിത്യാനന്ദ പ്രഭുവും കൂടെ പോകുമ്പോൾ ജഗായി മതായി എന്ന് പറഞ്ഞ 2 സഹോദരന്മാര് അങ്ങേയറ്റം എന്താ പറയാ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത് ജീവിച്ച ആൾക്കാരായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ, കള്ളിന്റെ കുപ്പിയൊക്കെ എപ്പോഴും കള്ളൊക്കെ കുടിച്ച് ഭയങ്കര ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്നത്. അപ്പം നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, വേണ്ട വേണ്ട അവിടെ പോണ്ട, നമുക്ക് സാധാരണ ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് അവസാനം അവിടെ പോവാന്ന്. അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ആദ്യം നമുക്ക് ജഗായി മതായിയെ ഉദ്ധരിക്കാം, അല്ലെങ്കിൽ ജഗായി മതായിയെ ആദ്യം ഹരിനാമം ചൊല്ലിക്കൊടുക്കാം. എന്തുകൊണ്ടാണ് നിത്യാനന്ദ പ്രഭു അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് അറിയോ? ആദ്യം ജഗായി മതായിയെ ഉദ്ധരിക്കണം എന്തുകൊണ്ടാണ് തീരുമാനിച്ചത്? ഏറ്റവും കൊള്ളാത്ത ആളുകളെ മുന്നേ നന്നാക്കിയ പിന്നുള്ളൊരു വേഗത്തിൽ വരും. ഒരു ഉദാഹരണം. കറക്റ്റ്. അപ്പം ഏറ്റവും ഇപ്പം എന്താ പറയാ, നമ്മളെ നാട്ടിൽ ഒരു കള്ളുകുടിയനൊക്കെ ആയിട്ട് ഏറ്റവും മോശപ്പെട്ട് നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി പെട്ടെന്ന് നല്ലൊരാളായി, അല്ലെ ഇസ്കോണിൽ പോയിട്ട് നല്ലൊരാളായി എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്താ വിചാരിക്കും, ഓ അപ്പൊ ഇസ്കോണിൽ പോയാൽ ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട് അല്ലെ. ഏറ്റവും ചീത്തയായ ഒരു മനുഷ്യൻ പോലും ഇത്രയും നല്ലൊരു അവസ്ഥയിലേക്ക് വരാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു മാതൃക. യത്യാചരതി ശ്രേഷ്ഠാൻ തത്ത ദേവേജരോ ജന സയത് പ്രമാണം കുറുതേ ലോകസ്തത് അനുവർത്തതേ. വലിയ വലിയ ആൾക്കാരല്ലെങ്കിലും ആരാണോ ചെയ്യുന്നത് അത് ഫോളോ ചെയ്യാൻ കുറെ ആൾക്കാരുണ്ടാവും അല്ലെ. അതും പെട്ടെന്ന് ഏറ്റവും മാതാജി പറഞ്ഞ പോലെ താഴ്ന്ന ഉള്ള ആളുകള് പെട്ടെന്ന് ഉയർന്നു വരുമ്പം എല്ലാവർക്കും അത് കാണാൻ. അതങ്ങനെയായിരുന്നു മൃഗാരി പെട്ടെന്ന് ഒരു വൈഷ്ണവനായി മാറിയപ്പം എല്ലാവരും കാണാൻ പോയി. ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ട് കാണാൻ പോകും, അരിയും പച്ചക്കറിയും പഴങ്ങളൊക്കെ എടുത്തിട്ട്. കാരണം മൃഗാരി അത്രയും മോശപ്പെട്ട ഒരാള്, മൃഗങ്ങളെ പകുതി കൊല്ലുന്ന ഒരു വ്യക്തിയായിരുന്നു. അത്രയും നീചനമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആള് പെട്ടെന്ന് വൈഷ്ണവനായോ, അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പോകാൻ തുടങ്ങി. അതുപോലെ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇതൊരു പ്രീച്ചിങ് ടെക്നിക്കായിരുന്നു. അതായത് ഒരു പ്രഭു ഉണ്ടായിരുന്നു, ആ പ്രഭു വേറെ എവിടെയും പോയിട്ട് പ്രചരിപ്പിക്കില്ല, ജയിലിൽ പോയിട്ട് പ്രചരിപ്പിക്കും. അപ്പൊ എല്ലാവരും പറയും, എന്തിനാ ജയിലിൽ പോകുന്നത്? അവിടെ ഏതൊക്കെ തരം കുറ്റവാളികൾ ഉണ്ടാവും അല്ലെ, പിന്നെ എന്തൊക്കെ ടൈപ്പ് ആൾക്കാരുണ്ടാവും. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് ജയിലിൽ പോയിട്ട് അവിടെ ഉദ്ധരിക്കണം. അവിടെ ഗുണങ്ങൾ എന്താ വെച്ചാൽ, ജയിലിൽ ഇരിക്കുന്ന സമയത്ത് എന്തായാലും കുറ്റബോധം ഉണ്ടാവും. ജയിലിൽ ഉണ്ടായിരുന്ന ഒരു 90% ആൾക്കാർക്കും കുറ്റബോധം ഉണ്ടാവും. ഞാനത് ചെയ്തല്ലോ, ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്കൊരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കണം. കാരണം അതിലിങ്ങനെ അടച്ചുകൂടി ആ ജയിലിൽ അങ്ങനെ കഴിയുമ്പോഴാണ് നമുക്കിങ്ങനെ ഓരോ മനസ്സിൽ ഇങ്ങനെ ഓരോന്ന് കുറ്റബോധം വരുന്നത്. ആ സമയത്ത് പോയിട്ട് വിത്ത് പാകണം, അതായത് കൃഷ്ണാബോധം കൊടുത്തു കഴിഞ്ഞാൽ അവര് പിന്നെ ഉയർന്നു വരും. അപ്പൊ ഇതുപോലെ നിത്യാനന്ദ പ്രഭു വിചാരിച്ചു, ജഗായി മതായിലെ ഏറ്റവും കൊള്ളരാത്തവര് അവരെ ആദ്യം ഉദ്ധരിക്കണം, അങ്ങനെയാണെങ്കിൽ ബാക്കി എല്ലാ ജനങ്ങളും ഹരിനാമം സ്വീകരിക്കും. അപ്പൊ അതൊരു ചാലഞ്ച് ആയിട്ട് നിത്യാനന്ദ പ്രഭു എടുത്തു. പക്ഷെ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി. ആദ്യത്തെ ദിവസം പോയപ്പോൾ ജഗായി മതായി ഒരുപാട് ചീത്തൊക്കെ പറഞ്ഞ് ഓടിച്ചു. എന്നിട്ടും രണ്ടാമത്തെ ദിവസവും പോയി. ആ സമയത്ത് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഇന്നലെയോ ഇങ്ങനെയായി, ഇന്ന് പോണ്ട. പക്ഷെ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇല്ല, പോകണം. കാരണം ഹരിദാസ് ഠാക്കൂർ ആരായിരുന്നു? ആരുടെ അവതാരമായിട്ടാണ് ഹരിദാസ് ഠാക്കൂർ വരുന്നത്? ബ്രഹ്മാവ്. ബ്രഹ്മാവ്
നിത്യാനന്ദ പ്രഭു ബൽറാം അല്ലെ. അപ്പൊ ബൽറാമിനാണ് കൂടുതൽ ശക്തി. അപ്പൊ ബ്രഹ്മാവ് പറയുന്ന വാക്കൊന്നും ബൽറാം കേട്ടില്ല. വീണ്ടും പോയപ്പോ അവിടെ മതായി പറഞ്ഞു, ഞാൻ ഇന്നലെയും പറഞ്ഞതല്ലേ, നിങ്ങൾ എന്തിനാ നമ്മളെ വന്ന് ശല്യം ചെയ്യുന്നത്, പോകുമെന്ന് പറഞ്ഞിട്ടും തീരെ കേട്ടില്ല. നിത്യാനന്ദ പ്രഭു അവിടെ കാലില് വീണ് പറഞ്ഞു, ദയവേത് ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അപ്പൊ മതായിക്ക് ദേഷ്യം പിടിച്ചു. കാരണം ഒന്നാമത് അവരെ ലഹരിയിലാണ് ഉള്ളത് അല്ലെ, അപ്പം സ്വബോധത്തിലല്ല ഉള്ളത്. അപ്പൊ ആ ദേഷ്യം കൊണ്ട് ഉടഞ്ഞ കലം, ഇതില് പിക്ചറിൽ കുപ്പിയാണ് കാണിക്കുന്നത്, കുപ്പിയല്ല മൺകലത്ത് എന്നാ പറയുന്നത്. മൺകലത്തിലായിരുന്നു അവർ കള്ളു കുടിച്ചുകൊണ്ടിരുന്നത്. പൊട്ടിയ മൺകലം ഇവിടെ കാണുന്നുണ്ട്, ചെറിയ ചെറിയ പീസ് കാണുന്നില്ലേ, മൺകലം എടുത്തിട്ട് ഒരു അടി വെച്ചു കൊടുത്തു. അങ്ങനെ നിങ്ങൾക്ക് കാണാം നിത്യാനന്ദ പ്രഭുവിന്റെ തലയിൽ നിന്നും ചോര വന്നു. പക്ഷെ നിത്യാനന്ദ പ്രഭു സച്ചിദാനന്ദ വിഗ്രഹം അല്ലേ. കൃഷ്ണന്റെ തന്നെ എക്സ്പാൻഷൻ ആണ്, വിസ്തരണമാണ് ബൽറാം. ആ ബൽറാമനാണ് നിത്യാനന്ദ പ്രഭു ആയിട്ട് വന്നത്. അദ്ദേഹത്തിന് നമ്മുടെ ശരീരമല്ല, നമ്മുടെ ശരീരത്തിൽ മാത്രമല്ലേ ഭൂമി, അഗ്നി, ജലം, വായു കൊണ്ടുണ്ടാക്കിയ രക്തമൊക്കെ ഉള്ളത്. നിത്യാനന്ദ പ്രഭുവിന്റെ ശരീരത്തിൽ നിന്ന് എങ്ങനെ ബ്ലഡ് വന്നു, അറിയോ ആർക്കെങ്കിലും? ചിന്തിച്ചിട്ടുണ്ടോ? സച്ചിദാനന്ദ വിഗ്രഹല്ലേ ഭഗവാൻ അങ്ങനെ രക്തം വരുവോ? പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് നിത്യാനന്ദ പ്രഭു അത് ചെയ്തത്? ഭഗവാൻ ചെയ്യുന്ന ഓരോ ലീലയിലും ഒരു കാര്യമുണ്ട്. പങ്കജാക്ഷി മാതാജി, ഗീതാ മാതാജി അറിയോ? അറിയില്ല മാതാജി, അറിയില്ല എന്ന് പറയാൻ വേണ്ടി. നിങ്ങൾ അൺമ്യൂട്ട് ചെയ്തോണ്ട് ഞാൻ ചോദിച്ചതാ. അവരെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ മാതാജി? കാണിക്കാൻ, ആരെ കാണിക്കാൻ വേണ്ടിട്ട്? ജഗായ് മതായ് ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോവില്ല. ഓക്കെ, ഇപ്പം എന്താ പറയാ, നമ്മൾ ഹരിനാം സങ്കീർത്തനം, നഗര സങ്കീർത്തനം പോയിട്ടുണ്ടായിരുന്നെങ്കിലും, നമ്മളൊക്കെ പോകുമ്പോ നഗര സങ്കീർത്തനം ഈ മോളില് അല്ലെങ്കിൽ ബീച്ച് സൈഡിലാണ് പോവാ. അപ്പൊ ഞാൻ എന്റെ ശിക്ഷാഗുരു പറഞ്ഞു, നമ്മുടെ ബീച്ചിന്റെ അവിടെയൊക്കെ പോയിട്ട്, കാരണം എന്തുകൊണ്ടാ, ഞായറാഴ്ച ഒരുപാട് ആള് ബീച്ചിൽ വരും. അവരൊന്നും ഒരിക്കലും ഇസ്കോണിലേക്ക് വരില്ല. അവരൊക്കെ അങ്ങനെ ഭൗതികയിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇസ്കോണിൽ വരാത്ത ആൾക്കാരെ നമ്മൾ പുറത്തു പോയിട്ട് ഹരിനാമം കേൾപ്പിക്കും. ഒരു പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യും, ബീച്ചിലൂടെ നടക്കും. എല്ലാവരും മൃദംഗവും കർത്താലൊക്കെ എടുത്ത് നടക്കും. അപ്പൊ ഇപ്പുറത്ത് ഈ സൈഡിൽ നിന്ന് കുട്ടികൾ കളിക്കുന്നുണ്ടാവും ബീച്ചിൽ, ഈ സൈഡിൽ അച്ഛനമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ അവരെ നടുവിലൂടെ പോകും. അപ്പൊ എല്ലാവരും ഹരിനാമം കേൾക്കും. അവരൊക്കെ ചോദിക്കും, ഇതെന്താ, ഇതാരാ ഈ വട്ട് കേസാണ് ഇങ്ങനെ പോകുന്നത്. പക്ഷെ അത് അവര് വിചാരിച്ചോട്ടെ, നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഒച്ചത്തിൽ ഹരിനാമം ജപിക്കും ചൊല്ലുമ്പം അവരതൊക്കെ കേൾക്കും. മോളിലൊക്കെ പോയിട്ട്, ഈ ഫോറിൻ കൺട്രീസിലൊക്കെ കണ്ടാൽ അറിയാം, സ്ട്രീറ്റ്സിലൂടെ എല്ലാം ഇങ്ങനെ പോകും. അപ്പം ഇങ്ങനെ ഫോറിനേഴ്സ് ഒക്കെ ഇങ്ങനെ നോക്കും, ഇതെന്താ. ചില പേര് ഡാൻസ് കളിക്കും, ചില മൃഗങ്ങളൊക്കെ, നായ്ക്കളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടാവും, ചില സ്കൂൾ കുട്ടികളൊക്കെ വന്ന് ഡാൻസ് കളിക്കും, അജ്ഞാത സുഹൃതി കിട്ടും. അപ്പൊ നിത്യാനന്ദ പ്രഭുവിന് അറിയാം ജഗായ് മതായി ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോകില്ല. അപ്പൊ എന്ത് ചെയ്യണം, ചൈതന്യ മഹാപ്രഭുവിനെ ഇവിടത്തേക്ക് കൊണ്ടുവരണം. ചൈതന്യ മഹാപ്രഭുവിനെ ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ നിത്യാനന്ദ പ്രഭു വേദനിക്കുക, അല്ലെങ്കിൽ നിത്യാനന്ദ പ്രഭു എന്തെങ്കിലും ലീല ചെയ്തല്ലേ, നിത്യാനന്ദ പ്രഭുവിന് ആപത്ത് പറ്റി എന്ന് അറിഞ്ഞാൽ മാത്രമേ ചൈതന്യ മഹാപ്രഭു വരൂ. അപ്പൊ നിത്യാനന്ദ പ്രഭുക്ക് ഒരു ഐഡിയ തോന്നി, എന്റെ തലയിൽ പൊട്ടി ചോര വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ശരീരം മുറിഞ്ഞു അല്ലെങ്കിൽ ഞാൻ വേദനിക്കുന്നു എന്ന് അറിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു ഓടിയെത്തുന്ന നിത്യാനന്ദ പ്രഭുവിനെ അറിയാം. അതിനു വേണ്ടിയിട്ടാണ് സച്ചിദാനന്ദ വിഗ്രഹമായ രൂപമായിട്ട് കൂടി ഭഗവാൻ അതീന്ദ്രിയമായ രക്താണ്, അത് സാധാ രക്തമല്ല, അതീന്ദ്രമായ രക്തം പൊഴിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. കാരണം ചൈതന്യ മഹാപ്രഭുവിനെ അവിടെ കൊണ്ടുവരാനുള്ള ഉദ്ദേശം കൊണ്ട്. അപ്പം നിത്യാനന്ദ പ്രഭുവിന്റെ തലയിൽ നിന്ന് രക്തം വന്നു എന്നുള്ള വാർത്ത എല്ലായിടത്തും പരന്നു. എല്ലാവരും ഓടി ചൈതന്യ മഹാപ്രഭുവിനെ അറിയിച്ചു. കാരണം നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ അത്രയും പ്രിയപ്പെട്ട പാർഷദനാണ്. നിത്യാനന്ദ പ്രഭുവിനെ വേദനിച്ച ചൈതന്യ മഹാപ്രഭുവിനെ സഹിക്കാൻ കഴിയില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഓടി അവിടെ എത്തി. നിത്യാനന്ദ പ്രഭുവിന് സന്തോഷമായി, കാരണം അതായിരുന്നു പ്ലാൻ. ചൈതന്യ മഹാപ്രഭുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ലീല ചെയ്തത്. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, മഹാപ്രഭുവിന്റെ കയ്യിൽ സുദർശന ചക്രം വന്നു. അത്രയും ദേഷ്യം, കാരണം ഭഗവാൻ തന്നെയാണ് അല്ലെ. സുദർശന ചക്രം വന്നിട്ട് മതായിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതിനു മുമ്പേ മതായി നിത്യാനന്ദ പ്രഭുവിനെ വേദനിപ്പിച്ചപ്പോൾ ജഗായി വന്നിട്ട് മതായിനോട് പറഞ്ഞു, മതായി ചെയ്യല്ല, അങ്ങനെ നീ ചെയ്യാൻ പാടില്ല. അപ്പം ജഗായി കുറച്ച് നല്ലതായിരുന്നു. അപ്പൊ ഈ സമയത്ത് ചൈതന്യ മഹാപ്രഭു സുദർശന ചക്രം എടുത്തപ്പം നിത്യാനന്ദ പ്രഭു പറഞ്ഞു, വേണ്ട, അരുത്, ഈ ജഗായാണ് എന്നെ സംരക്ഷിച്ചത്, അതുകൊണ്ട് ഇവരെ കൊല്ലരുത്. ജഗായി നല്ലവനാണ്, ജഗായിയാണ് എന്നെ മതായിൽ നിന്നും രക്ഷിച്ചത്. ഉടനെ പിന്നെ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഈ ഒരു അവതാരം മഹാപ്രഭു ഒരിക്കലും എന്താ പറയാ, അസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഹരിനാമാണ് അദ്ദേഹത്തിന്റെ അസ്ത്രം അല്ലെ. അപ്പൊ അതിന് പറയും,
കൃഷ്ണവർണം തുഷാ കൃഷ്ണം സംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞേ സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസ. കൃഷ്ണവർണം കൃഷ്ണൻ, കൃഷ്ണൻ തന്നെ ഗൗരവർണ്ണത്തിലാണ് വന്നത്. എന്നിട്ടോ അംഗാസ്ത്ര പാർഷദം, അസ്ത്രങ്ങൾ എന്തായിരുന്നു അദ്ദേഹത്തിന്? ഹരിനാമം. യജ്ഞേ സങ്കീർത്തന പ്രായ, യജ്ഞ ആ അസ്ത്രം എന്ന് പറയുന്നത് ഭംഗിയും അദ്ദേഹത്തിന്റെ ഹരിനാമമാണ്. അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, അങ്ങ് ഈ ജഗായ് മാതാവിനെ കൊന്നു കഴിഞ്ഞാൽ ലോകത്തിലെ ലോകത്തിലുള്ള എല്ലാരെയും കൊല്ലണം. എന്തുകൊണ്ടാ? എല്ലാവരും ജഗായ് മാതയാണ്. കാരണം ജഗായ് മാത എന്ന് പറയുന്നത് 4 യമനിയമങ്ങൾ പാലിക്കാത്തവരാണ്. അതാണ് എല്ലാവരും, അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. നമ്മൾ ജനിച്ചപ്പോഴേ നമുക്കും അറിയില്ല ഈ 4 യമനിയമങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. മാംസം തിന്നത് എന്താ പറയാ പാപാണെന്ന് നമുക്കറിയില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ആർക്കും അറിയില്ല, എസ്പെഷ്യലി എല്ലായിടത്തും, ലോകം മുഴുവൻ. പക്ഷെ എസ്പെഷ്യലി കേരളത്തിൽ നമുക്കറിയില്ലായിരുന്നു. നമ്മൾ അങ്ങനെയാണ് ജനിച്ച് വളർന്നത്. ഇപ്പോഴും പറയും, ഇപ്പൊ ജഗന്നാഥനൊക്കെ നമ്മൾ മാംസം ഒന്നും കൊടുക്കാണ്ട് വളർത്തുമ്പോൾ പറയും, അയ്യോ ഇല്ല, കുട്ടികൾക്ക് അതൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികൾ പോഷകം കിട്ടില്ല എന്ന്. പക്ഷെ അവർക്ക് അറിയുന്നില്ല ഇത് യമനിയമങ്ങൾ തെറ്റിക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല അല്ലെ. എന്നിട്ട് പറയും, നിങ്ങളൊക്കെ അത് കഴിച്ചിട്ടല്ലേ ചെറുപ്പത്തിൽ വളർന്നത്, എന്തുകൊണ്ടൊക്കെ നിങ്ങളുടെ കുട്ടിക്ക് ഇത് കൊടുക്കുന്നില്ല? അപ്പൊ നമുക്ക് അറിയില്ലായിരുന്നു ആ സമയത്ത്, നമ്മൾ അജ്ഞതയിലാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ അച്ഛനമ്മയും നമ്മുടെ പ്രഭുപാദൻ പറയും, കുട്ടികളെ ചോദിച്ചിട്ടല്ല മാംസം ഒന്നും വായിൽ വെച്ച് കൊടുക്കുന്നത്, അച്ഛനമ്മയും ഇങ്ങനെ തള്ളി കൊടുക്കും അത് അല്ലെ, കഴിക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ നിർബന്ധിച്ച് കൊടുക്കും. അതേപോലെ അഭയചരൺ പ്രഭുപാദർ ചെറുപ്പത്തിൽ അങ്ങനെ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയിട്ട് കൊടുത്തപ്പം ഫുള്ള് ഛർദ്ദിച്ചു. കാരണം പ്രഭുപാദർ ശുദ്ധാത്മാവാണ് അല്ലെ. പിന്നീട് അച്ഛനമ്മമാർക്ക് മനസ്സിലായി വൈഷ്ണവനാണെന്ന്. പക്ഷെ അത് അപ്പൊ ഇതുപോലെ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭു പറഞ്ഞ എല്ലാവരും ജഗായ് മാതായിമാരാണ്, ഇവരെ കൊന്നു കഴിഞ്ഞാൽ എല്ലാവരെയും കൊല്ലേണ്ടി വരും. പക്ഷെ അതല്ല നമ്മുടെ അവതാര ഉദ്ദേശം. നമ്മുടെ അവതാര ഉദ്ദേശം കൃഷ്ണപ്രേമ പ്രദായിനെ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമനേ ഗൗരദീശനമ. കൃഷ്ണപ്രേമം കൊടുക്കലാണ് അങ്ങയുടെ അവതാര ഉദ്ദേശം. ശാന്തനാക്കി. കാരണം ക്രോധത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നരസിംഹനെ പോലെ ക്രോധാകുലനായിട്ടുണ്ടായിരുന്നു മഹാപ്രഭു. ഇതിനു മുമ്പും നരസിംഹമായിട്ട് ആരടുത്തേക്കാണ് പോയിട്ടുള്ളത് അറിയോ? നരസിംഹമായിട്ട് ആരുടെ അടുത്താ പോയത്? ആർക്കറിയാം? ചാന്ദ് കാസി അല്ലെ. മൃദംഗം പൊട്ടിച്ച ആ സമയത്ത് ചാന്ദ് കാസിന്റെ പിന്നെ അവിടെ ചെസ്റ്റില് നെഞ്ചത്ത് മാർക്കൊക്കെ ഉണ്ട്, നഖത്തിന്റെ, നരസിംഹമായിട്ട് വന്നത്. അപ്പൊ മഹാപ്രഭുവിന് വളരെ ദേഷ്യം വന്നു നിത്യാനന്ദ പ്രഭുവിനെ ഇങ്ങനെ സംഭവിച്ചപ്പോ. എന്നിട്ട് അവിടെ പറഞ്ഞു, ജഗായി നല്ലവനാണ്, ജഗായി ആണ് എന്നെ മതായിൽ നിന്ന് രക്ഷിച്ചത്. ആ സമയത്ത് മഹാപ്രഭുവിന് വളരെ സന്തോഷമായി, ജഗായിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ കൃഷ്ണപ്രേമം എനിക്ക് തരുന്നു. ആ സമയത്ത് മതായി വിചാരിച്ചു, എനിക്ക് മാത്രം കൃഷ്ണപ്രേമമില്ല, അവനെ മാത്രം കൊടുത്തു അപ്പൊ മഹാപ്രഭു പറഞ്ഞു, നീ എന്റെ കാലിലല്ല നിത്യാനന്ദ പ്രഭുവിന്റെ കാലിൽ വീഴണം, കാരണം അവനെയാണ് നീ ഉപദ്രവിച്ചത് അല്ലെങ്കിൽ അപരാധം ചെയ്തത്. അങ്ങനെ മതായി പോയി നിത്യാനന്ദ പ്രഭുവിന്റെ പാദത്തിൽ വീഴുക. നിത്യാനന്ദ പ്രഭു പറഞ്ഞു, നിങ്ങൾ ഹരിനാമം ജപിക്കാത്ത സങ്കടമാണ് എനിക്ക് വേദനിച്ചതൊന്നുമല്ല, ഈ രക്തം വന്നത് എനിക്ക് ഒന്നുമല്ല, പക്ഷെ നിങ്ങൾ നാമം ജപിക്കാതിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറയും. ആ സമയത്ത് അവര് രണ്ടുപേരും പിന്നെ സറണ്ടറായി അവിടെ ശരണം പ്രാപിക്കും. എന്നിട്ട് ഹരിനാമം കൊടുക്കും. പക്ഷെ ഒരു കണ്ടീഷൻ പറയും നിത്യാനന്ദ പ്രഭു. എന്ത് കണ്ടീഷനാ പറയാ ഹരിനാമം കൊടുക്കുന്നതിന് മുമ്പായിട്ട്? ജഗായ് മാതാവിനോട് ഒരു കാര്യം പറയും. എന്ത് കാര്യ പറയാ അറിയോ? ഹരിനാമം തരാം, പക്ഷെ ഒരു കാര്യം നിങ്ങൾ പാലിക്കണം. അത് എന്താണെന്ന് അറിയോ? അത് പ്രചരിപ്പിക്കണമെന്നാണ്. പ്രചരിപ്പിക്കാൻ ഓക്കെ, അതെല്ലാം പിന്നീട് വരും. വൈഷ്ണവ സേവ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് യമനിയമങ്ങൾ പാലിക്കാൻ ഏകദേശം അത് തന്നെ. അതായത് നിങ്ങൾ ഇനി പാപങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഇനി ഒരു പാപങ്ങളും. ഇത്രയും നാളും നിങ്ങൾ ചെയ്തു, പക്ഷെ ഇനി ഹരിനാമം ജപിക്കുമ്പോ, അത് 7ാമത്തെ ഒഫൻസ് അല്ലെ, നാമത്തിന്റെ ബലത്തില് പാപം ചെയ്യുന്നത്. നാംനാദ് യസ്യ ഫല പാപബുദ്ധി, നാമത്തിന്റെ ഫലത്തില് പാപം ചെയ്യുന്നതും നാമാപരാധാണ്. അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഇനി മുതല്, ഇപ്പൊ നമ്മളൊക്കെ ഹരിനാമം കിട്ടി, നമുക്ക് യമനിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ ഹരിനാമം ജപിച്ചുകൊണ്ട് മാംസം കഴിക്കോ? ഇല്ല, അത് തെറ്റാന്ന് നമുക്കറിയാം. നമ്മൾ അങ്ങനെ ചെയ്യില്ല. ക്രമേണ ആദ്യമൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തിരിക്കാം, പക്ഷെ ക്രമേണ ഹരിനാമം നമുക്ക് മനസ്സിലാക്കി തരും അതൊക്കെ തെറ്റാണെന്നുള്ളത്. അപ്പൊ അതുപോലെ പറഞ്ഞു, കാരണം ഹരിനാമത്തിന് അപരാധാണ് അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ. ഇപ്പം ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആയുർവേദ മരുന്ന് തരുന്നതിന് കൂടെ തന്നെ പഥ്യം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ നിങ്ങൾ കഴിക്കാൻ പാടില്ല, കഴിക്കണം എന്നൊക്കെ ഉള്ള ഒരു ലിസ്റ്റ് തരും അല്ലെ. എണ്ണ പൊരിച്ചതും വറുത്തതും കഴിക്കാൻ പാടില്ല, ഓയിൽ അവോയ്ഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ ആ മരുന്നിന് പൂർണ്ണ ഫലം കിട്ടൂ. അതുപോലെ ഹരിനാമം എപ്പോഴും ഹരിനാമം വളരെ പവർഫുൾ ആണ്, പക്ഷെ
അത് പൂർണ്ണമായിട്ടും അതിന്റെ ഫലം കിട്ടണമെങ്കിൽ നമ്മള് യമനിയമങ്ങൾ പാലിച്ചിരിക്കണം. അപ്പൊ ആ ഒരു കണ്ടീഷൻ മാത്രം പറയും, യമനിയമങ്ങൾ പാലിക്കണം എന്നുള്ളത്. നിങ്ങൾ എന്തും ചെയ്തോളൂ, പക്ഷെ നിങ്ങൾ യമനിയമം പാലിക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. ഓക്കെ, അങ്ങനെയാണ് ജഗായ് മതായിനെ ഉദ്ധരിക്കുന്നത്. ഈ ജഗായ് മതായി ഈ ജഗായ് മതായി കലിയുഗത്തിൽ വന്ന ഈ ജഗായ് മതായി ആരാണെന്ന് അറിയോ? ജയവിജയന്മാര്. ആരാണ്? ജയവിജയന്മാര്. ജയവിജയന്മാർ അല്ലെ, ജയവിജയന്മാരാണ് ജഗായ് മതായിട്ട് വന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, ഹിരണ്യാക്ഷനെ കണ്ടു. ഹിരണ്യാക്ഷനും ജയവിജയൻ തന്നെ വരാഹദേവ് കൊന്നത് അല്ലെ. അപ്പൊ ഈ ജയവിജയന്മാരാണ് ജഗായ് മതായി ആയിട്ട് വന്നതെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീല. നിത്യാനന്ദ പ്രഭുവിന്റെ ഏറ്റവും ഒരു വലിയൊരു ലീലയാണിത്. ദിവ്യനായ ഗുരു എന്ന നിലയിൽ ഭഗവാന്റെ അവതാരമാണ് നിത്യാനന്ദ മഹാപ്രഭു. അദ്ദേഹം നരാധന്മാരുടെ മാതൃകകളായ ജഗായ് മതായി സഹോദരന്മാർക്ക് മുക്തി നൽകി. ഇപ്രകാരം ഒരു പരമഭക്തൻ തന്റെ കരുണയെ നരാധമരിൽ എങ്ങനെ വിനിയോഗിക്കണമെന്ന് കാണിച്ചു. ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു നരാധമന് ഒരു ഭക്തന്റെ കനിവ് കൊണ്ട് മാത്രമേ തന്റെ ആധ്യാത്മിക അവബോധത്തെ പുനർജീവിപ്പിക്കാൻ സാധിക്കൂ. അപ്പൊ പ്രഭുപാദർ അല്ലെ, പ്രഭുപാദർ പോയിട്ട് ഹിപ്പീസ് ആയിട്ട് നടന്ന ആൾക്കാർക്ക് വരെ ഉദ്ധരിച്ചു. അപ്പൊ അതാണ് ഗുരു എന്ന് പറയുന്നത്. കൃഷ്ണനിങ്കാളി കാരുണ്യം നൽകുന്നത്. ദീനഹീന യഥാചലോ ഹരിനാമുദ്ധാരിലോ താരസാക്ഷി ജഗായ് മതായ്. എത്ര ഹീനനായിട്ട് ആളായാലും എന്താ പറയാ, ഹരിനാമം ജപിച്ചാൽ ഉദ്ധാരണം ഉണ്ടാവും. അതിന്റെ സാക്ഷികളാരാ? ജഗായ് മതായ്, താരസാക്ഷി ജഗായ് മതായ്. പരമദിവസം പുരുഷായ ശ്രീ നിത്യാനന്ദ പ്രഭുവിന് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. അവിടുത്തെ ഐശ്വര്യങ്ങളും അനന്തവും ആശ്ചര്യകരവുമാകുന്നു. അദ്ദേഹത്തിന്റെ ഇച്ഛയാൽ ഒരു മൂഢന് പോലും തന്റെ യഥാർത്ഥ വ്യവസ്ഥാപിത നില സ്വരൂപം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതാണ് ഗുരു തത്വം. നിത്യാനന്ദ പ്രഭു ആർക്കാണ് ദണ്ഡം കൊടുത്തത്? അതായത് എന്താ പറയാ, അതിന്റെ ഒരു പണിഷ്മെന്റ് ആയിട്ടുള്ള ഫെസ്റ്റിവൽ ഏതാണെന്ന് അറിയോ? ഉത്സവം, പണിഷ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് ആരാ ഇത് നിത്യാനന്ദ പ്രഭുവിന്റെ കാലിൽ വീണിട്ട് മാപ്പൊക്കെ ചോദിക്കുന്നത്? പാനിഹട്ടി. പാനിഹട്ടി. അത് ആരാത്? പക്ഷെ ആർക്ക് കൊടുത്ത പണിഷ്മെന്റ് ആണത്? ഒരു ഗോസ്വാമിയാ. ഗോസ്വാമിയുടെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. അയ്യോ, ഇതൊന്നും മറക്കാൻ പാടില്ല. രഘുനാഥ് ദാസ് ഗോസ്വാമി അല്ലെ. ഇപ്പൊ രഘുനാഥ് ദാസ് ഗോസ്വാമി നിത്യാനന്ദ പ്രഭുവിന്റെ അനുവാദം ഇല്ലാതെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോയി. ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ പോയി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഗുരുവിന്റെ അനുവാദം ഇല്ലാതെ നമ്മള് കൃഷ്ണനിലേക്ക് പോകാൻ പാടില്ല. അപ്പൊ ആ സമയത്ത് നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇവൻ കള്ളനാണ്. കാരണം എന്റെ സ്വത്ത്, അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ സ്വത്താണ് മഹാപ്രഭു. അതായത് ഗുരുവിന്റെ സ്വത്താണ് കൃഷ്ണൻ. ഹിന്ദു പ്രഭുയാ പ്രിയേവ തസ്യ. ഒരു ഗുരു കൃഷ്ണന് പ്രിയപ്പെട്ടവനാണ്. കൃഷ്ണൻ ഗുരുവിന്റെ സ്വത്ത്. അപ്പൊ ഗുരുവിനിലൂടെ മാത്രമേ നമുക്ക് കൃഷ്ണനെ ലഭിക്കുകയുള്ളൂ. അപ്പൊ അത് രഘുനാഥ് ദാസ് ഗോസ്വാമി പിന്നീട് നിത്യാനന്ദ പ്രഭുവിന്റെ കാലിൽ വീണ്, ഈ പിക്ചർ അത്ര ക്ലിയർ അല്ല, പക്ഷെ നിത്യാനന്ദ പ്രഭു പാദം എടുത്തിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ തലയിൽ വെക്കും, എന്നിട്ട് അനുഗ്രഹിക്കും. എന്നിട്ട് പറയും, നീ ഇങ്ങനെ ഒരു ചതി ചെയ്തത് കൊണ്ട്, ഒരു തമാശ രീതിയിൽ എല്ലാവർക്കും അവിലും തൈരും പഞ്ചസാരയും ഇതൊക്കെ മിക്സ് ആക്കിയിട്ടില്ല, പാല് പഴങ്ങളൊക്കെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ചിതാദഹി, പാനിഹട്ടിയിൽ നടന്ന ഉത്സവം, ചിതാദഹി ഫെസ്റ്റിവൽ നടന്നു. അപ്പം ആത്മീയ ജീവിതത്തിൽ എളുപ്പത്തിൽ പുരോഗമിക്കാൻ വളരെ ലളിതമായ ഒരു മാർഗമാണ് നിത്യാനന്ദ പ്രഭുവിന്റെ കൃപ അല്ലെ. ഭക്തിയുടെ പാദങ്ങളിലെ വെല്ലുവിളികളെല്ലാം നമുക്ക് നേരിടാൻ പറ്റും. അതാണ് ആ ശക്തി, ആ സ്പിരിച്വൽ സ്ട്രെങ്ത് തരുന്നതാണ് നിത്യാനന്ദ പ്രഭു. കാരണം നിത്യാനന്ദ പ്രഭു ബലരാമനാണ്. ബലരാമൻ നിത്യ ആനന്ദനാണ്. ബ്രജേന നന്ദൻ ഹോയിലെ ശശി സുധ ഹോയിലെ സായി ബൽറാം ഹോയിലെ നിതായ്. ഈ ബൽരാമൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനൊപ്പം വരുന്നു.
ഈ കലിയുഗത്തിൽ മഹാകാരുണ്യവാനായ ഇവരുടെ പാദപത്മങ്ങളിൽ അഭയം പ്രാപിക്കാൻ അനായാസമാണ്. ഈ യുഗത്തിലെ പതിതാത്മാക്കളെ മോചിപ്പിക്കുന്നതിനായി അവർ പ്രത്യേകിച്ചും വന്നത്. അവര് വന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദീക്ഷ എടുക്കാത്തവർക്കും ഗൗർണിത്തായെ വീട്ടിൽ വെക്കാം. DTS ആയിട്ട് വിഗ്രഹ രൂപത്തിലും വെക്കാൻ പറ്റും. കാരണം ഗൗർണിത്തായി ഒരിക്കലും ഒഫൻസ് എടുക്കില്ല. ദീക്ഷ എടുക്കാത്തവർക്കും പൂജിക്കാം. ഗൗർണിത്തായിക്ക് നിങ്ങൾ പ്രസാദം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിലും ആരതി ചെയ്തിട്ടില്ലെങ്കിലും ഡ്രസ് ചെയ്ത് അഭിഷേകം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കാരണം അവര് ഒഫൻസ് എടുക്കില്ല. അവര് കലിയുഗ അവതാരങ്ങളാണ്. പിന്നെ പറയും, പ്രഭുപാദ പറയും, നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യണം, അവരുടെ മുന്നിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലണം. അതായത് ജപം മാത്രമല്ല, കീർത്തനമായിട്ട് പാടുകയും വേണം. അവർക്ക് അത് മാത്രമേ വേണ്ടൂ. ഗൗർണിത്തായി ഭയങ്കര സന്തോഷം ഉണ്ടാവും. വേറൊരു ലീല നടന്നതെന്ന് വെച്ചാൽ, നിത്യാനന്ദ പ്രഭു ഒരു ദിവസം എല്ലാവരും കൂടെ പരിക്രമത്തിന് പോയ സമയത്ത് ശിവാനന്ദ സേനയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ശിവാനന്ദ സേനയ്ക്ക് ടാക്സ് ഒക്കെ അടച്ചിട്ട് വരുന്നത് കൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പൊ ശിവാനന്ദ സേനയാണ് അവരുടെ പ്രസാദമൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. പക്ഷെ അദ്ദേഹം ലേറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും വിശപ്പും എല്ലാം ഉണ്ടായി, ദാഹമൊക്കെ ഉണ്ടായി. പക്ഷെ വൈഷ്ണവരൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചത് കൊണ്ട് നിത്യാനന്ദ പ്രഭുവിന് വളരെ ദേഷ്യം വരികയും ശിവാനന്ദ സേനയെ ചവിട്ടുകയും ചെയ്തു. എന്നിട്ട് അവിടെ ഒരു എന്താ പറയാ, ശിവാനന്ദ സേനക്ക് ഒരു ഇത് കൊടുത്തു, കേസ് കൊടുത്തു, ശാപം കൊടുത്തു. എന്താ, നീ വേഗം മരിച്ചു പോട്ടെ, നിന്റെ ഭാര്യ വിധവയാവട്ടെ എന്നൊക്കെ. അപ്പൊ ഭാര്യയും മക്കളൊക്കെ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുമ്പിലാണ് ഇത് പറഞ്ഞത്. പക്ഷെ അതും ഒരു കാരുണ്യമായിട്ടാണ് പറഞ്ഞത്. അതായത് എനിക്ക് വേഗം മോക്ഷം കിട്ടട്ടെ എന്നാണ് നിത്യാനന്ദ പ്രഭു ഉദ്ദേശിച്ചത്. അപ്പൊ ഇതാണ് നിത്യാനന്ദ പ്രഭുയുടെ കാരുണ്യം. പ്രജേന നന്ദജായ് ശച്ചി സുധ ഹോയലസായി ബൽറാം ഹോലെ നിത്തായ്. പ്രജ രാജാവിന്റെ പുത്രനാണ് ഭഗവാൻ കൃഷ്ണൻ. അത് ശച്ചി ദേവിയുടെ പുത്രൻ, അത് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. ബലരാമൻ നിത്തായി അല്ലെ, ബൽറാമൻ. അപ്പൊ കൃഷ്ണൻ വരുമ്പോ ബലരാമനും വരും, എല്ലാവരും വരും, രാധാറാണി വരും, അങ്ങനെ എല്ലാവരും വന്നു. അതാണ് മഹാപ്രഭുവിന്റെ ലീല. അപ്പൊ ഇത് ഗൗഡ്യ വൈഷ്ണവർക്ക് മാത്രമേ ഇത് മനസ്സിലാവൂ. എല്ലാവർക്കും ഇന്ന് നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവത്തിൽ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. ബൽറാം പൂർണിമ, ജന്മാഷ്ടമിയൊക്കെ അവർക്ക് അറിയാം. പക്ഷെ ഇത് അത്രയും അവതാരാണ്. നമുക്ക് അത്രയും ഭാഗ്യമുള്ളത് കൊണ്ട് നമ്മൾ ഈ ഗൗഡ്യ വൈഷ്ണവ പരമ്പരയിൽ വന്നിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്. അപ്പൊ നിത്തായ് പദകമലം കോടിചന്ദ്ര ശുഷിതല, അത്രയും കരുണ അവതാരായിട്ടാണ് നിത്യാനന്ദ പ്രഭു ഉണ്ടായത് അല്ലെ. പരമ കരുണ ബഹുദുജന നിത്തായ് ഗൗരചന്ദ്ര. പരമ കരുണ, വളരെ കാരുണ്യം കൊണ്ടായിട്ടാണ് രണ്ട് ജനങ്ങൾ വന്നത്. ആരാ? നിത്തായ്, ഗൗരചന്ദ്ര. സഭാവതാര ശരശിരോമണി കേവല ആനന്ദ കണ്ട. എല്ലാ അവതാരങ്ങളെയും വെച്ചിട്ട് ശിരോമണി ഏറ്റവും ടോപ്പിലുള്ളതാണ് ഗൗരനിത്തായ്. ഗൗരനിത്തായ്. അപ്പം പാത്ര അപാത്ര ദേക്കേ ന ദേക്കേ സ്ഥാന അസ്ഥാൻ. നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ ഇല്ലേ ഒന്നും നിത്യാനന്ദ പ്രഭു നോക്കില്ല, മഹാപ്രഭുവും നോക്കില്ല. എല്ലാവർക്കും കൃഷ്ണപ്രേമം വാരിക്കോരി തരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ജഗായ് മതേ അല്ലെ. ഭഗവാൻ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. എന്ത് കണ്ടീഷനാണ് ഭഗവാൻ വെച്ച കണ്ടീഷൻ? ഏതാ? അതായത് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. എന്ത് കണ്ടീഷനാണെന്ന് അറിയോ? അത് ഭഗവാൻ നമ്മളെ രക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് സർവകർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. സർവധർമാൻ പരിത്യജ മാമേകം ശരണം. അപ്പൊ ഒരു കണ്ടീഷൻ കൃഷ്ണൻ വെക്കുന്ന എന്താ? സർവധർമാൻ പരിത്യജ, എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് മാമേകം ശരണം വ്രജ, എന്നെ ശരണം പ്രാപിക്കൂ, എങ്കിൽ മാത്രമേ അഹം ത്വാം സർവ പാപേഭ്യ മോക്ഷയിഷ്യാമി മോക്ഷിത, എല്ലാ പാപങ്ങളും എടുത്തിട്ട് നമുക്ക് മോക്ഷം തരും. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ അത്? നമ്മള് എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് ഭഗവാനിൽ ശരണം പ്രാപിക്കണം. പക്ഷെ നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവും ഒരു കണ്ടീഷനും വെക്കുന്നില്ല. നിങ്ങൾ എത്ര പാപി ആയിക്കോട്ടെ, ശരിക്കും ഭഗവാന്റെ കാരുണ്യം കിട്ടണമെങ്കിൽ ഏറ്റവും പുണ്യാത്മാവിനെ കിട്ടും എന്ന് പറയും. പക്ഷെ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാര്യത്തിൽ നമ്മൾ ക്യൂല് ഏറ്റവും അവസാനം നിൽക്കുന്ന ആൾക്കാർക്കാണ് ആദ്യം കാരുണ്യം കിട്ടുക. ഏതാത്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയോ കരോ മോറെ തുമ ബിന കേതായാലോ ജഗത്ത് സംസാരെ മൊസമ പതിത. ആരാണ് ഇതിലും കാള് ദയാലുവായിട്ടുള്ളത് അല്ലെ? അത്രയും കാരുണ്യ അവതാരമായിട്ടാണ് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും അവതരിച്ചത്. അതുകൊണ്ട് അവരുടെ തിരുനാമം ജപിക്കുക, അല്ലെ പഞ്ചതത്വ മന്ത്രം ജപിച്ചാൽ നമുക്ക് ചില ദിവസം നമുക്ക് ജപിക്കാനിരിക്കുമ്പോൾ ഒരു മൂഡ് ഉണ്ടാവില്ല. ചില ദിവസം നന്നായിട്ട് ജപിക്കും, 16 മാല നന്നായിട്ട് പോകും. പക്ഷെ ചില ദിവസം എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. ചില ദിവസം ഇങ്ങനെ മെല്ലെ വിചാരിക്കും, എന്താ മാല തീരുന്നില്ലേ എന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്തൊക്കെ നോക്കും, മാല എന്താ തീരാത്തത്. ചില ദിവസം ഒരുപാട് വേണ്ടാത്ത ചിന്തകൾ വരും, ചില ദിവസം ഉറക്കം തൂങ്ങും. ഓരോരോ കാരണം കൊണ്ട് നമുക്ക് ജപം നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല. 16 മാല നമ്മൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, ക്വാണ്ടിറ്റി ചെയ്യുന്നുണ്ട്, പക്ഷെ ക്വാളിറ്റി
അത് എത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നമുക്ക് അറിയുന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കുക. ഒരു മാതാജി ഉണ്ടായിരുന്നു, ആ മാതാജി 108 പ്രാവശ്യം പഞ്ചതത്വ മന്ത്രം ജപിക്കുമായിരുന്നു. ഈ ഭഗവാൻ എന്താ ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ട രുചി കിട്ടാൻ വേണ്ടിയിട്ട്. രുചി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹിസ് ഹോളിനെസ് ജയപതാക സ്വാമി ഗുരുമഹാരാജ് പറഞ്ഞതാണ്. നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു ശക്തി കിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനുള്ളത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മഹാരാജ് ഇവിടെ വന്നിട്ട് ഒരാഴ്ച ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊക്കെ സേവ ചെയ്യാനുള്ള ചാൻസ് കിട്ടി. അപ്പൊ മഹാരാജ് പോവാനാകുമ്പോ വീൽ ചെയറിൽ മഹാരാജിനെ വണ്ടിയിലേക്ക് കയറ്റുമ്പോ, ഒരു പ്രത്യേക തരം വണ്ടിയുണ്ട് മഹാരാജിനെ, അതിലേക്ക് കയറ്റുന്ന സമയത്ത് വീൽ ചെയറോടെ കയറ്റാൻ പറ്റും അങ്ങനത്തെ ഒരു വണ്ടി. പക്ഷെ അത് കയറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർത്തി 2-3 ആള് പിടിച്ചിട്ട് ഇങ്ങനെ ഉയർത്തി കയറ്റുമ്പോൾ മഹാരാജിന് പെട്ടെന്ന് ഒരു അസ്വസ്ഥത പോലെ ഉണ്ടായി. ആ സമയത്ത് അവിടെയുള്ള ഭക്തന്മാരൊക്കെ, നമ്മുടെ ആ വണ്ടിയിൽ ചുറ്റും ഭക്തന്മാരുണ്ടായിരുന്നു റിസോർട്ടില് മംഗലാപുരത്ത്. എന്നിട്ട് അവരെല്ലാരും കൂടെ എന്താ ജപിച്ചെന്നറിയോ? ഗൗരംഗ നിത്യാനന്ദ നിത്യാനന്ദ ഗൗരംഗ, ഒച്ചത്തില്. ആ ഗൗരംഗ നിത്യാനന്ദ നിത്യാനന്ദ ഗൗരംഗ എന്ന് കേൾക്കുമ്പോ തന്നെ മഹാരാജിന്റെ കണ്ണൊക്കെ നിറഞ്ഞ മഹാരാജിന് ഭയങ്കര ശക്തി കിട്ടിയ പോലെയായി. അപ്പൊ മഹാരാജ് നല്ല സന്തോഷത്തിൽ ചിരിച്ചോണ്ട് എല്ലാവരെയും ബ്ലസ് ചെയ്തിട്ട് നന്നായിട്ട് ചിരിച്ചോണ്ട് ആ ഒരു അസ്വസ്ഥതൊക്കെ പെട്ടെന്ന് മാറി. കാരണം എന്താ പറയാ, ഹിസ് ഹോളിനെസ് ജയപതാക സ്വാമി ഗുരുമഹാരാജ് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ പാർഷദനാണ്, അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ ഉണ്ടായ ആളാണ്, എറ്റേണൽ അസോസിയേറ്റ് ആണെന്നാ പറയുന്നത്. കാരണം ഒരു പ്രാവശ്യം, അതിന്റെ തെളിവ് എന്താന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം മായപ്പൂരില് ജയപതാക സ്വാമി മഹാരാജും പിന്നെ വേറെ 2-3 ആൾക്കാരും ഉണ്ടായിരുന്നു, പ്രഭുപാദറും. അപ്പൊ അവിടെ എൻട്രൻസിൽ ആ ഗേറ്റിന്റെ അവിടെ നിന്ന് സംസാരിക്കായിരുന്നു. അതിന് കുറച്ച് മുമ്പോട്ടായിട്ട് പ്രഭുപാദറും ജയപതാക സ്വാമി മഹാരാജും വേറെ 2-3 ശിഷ്യന്മാരെയും കൂടെ സംസാരിക്കായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കീർത്തനം നടക്കുന്നുണ്ടായിരുന്നു അമ്പലത്തില്. അപ്പൊ കീർത്തനം നടക്കുന്ന സമയത്ത് പ്രഭുപാദർ പറഞ്ഞു, അവിടെ നോക്കുക, ആ ഗേറ്റിന്റെ അവിടെ നോക്കിയേ, അവിടെ ഗവർണത്തായി നൃത്തം ചെയ്യുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട്, ഗവർണത്തായി നൃത്തം ചെയ്യാനാ? ഈ പ്രഭുപാദർ എന്താ പറയുന്നത്? പ്രഭുപാദർ ശുദ്ധാത്മാവാണ്, പ്രഭുപാദർക്ക് കാണാൻ പറ്റും, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അവരൊക്കെ പറഞ്ഞു, ഇല്ല പ്രഭുപാദർ കാണുന്നില്ല. അപ്പൊ പ്രഭുപാദർ കാണുന്നില്ലേ, ഗവർണിത്തായി അതാ അവിടെ നൃത്തം ചെയ്യുന്നുണ്ട് ഹരിനാമം കേട്ടിട്ട്, കാണുന്നില്ലേ എന്ന് ചോദിച്ചു. ശിഷ്യന്മാർ പറഞ്ഞു, ഇല്ല കാണുന്നില്ല. എന്നിട്ട് പ്രഭുപാദർ ജയപതാക സ്വാമി ഗുരുമഹാരാജിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് കാണാൻ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചു. അവർ ഇല്ല, എനക്കും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ചിരിച്ചോണ്ട്, ചെറിയ ചിരിയോടെയാണ് പറഞ്ഞത്. പ്രഭുപാദർക്ക് മനസ്സിലായി അത് കളവാണെന്ന്. കാരണം അപ്പാട് പ്രഭുപാദർ പറഞ്ഞു, നീ കളവ് അറിയണം, നിനക്ക് കാണാൻ പറ്റും എനിക്കറിയാം, കാരണം നീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനാണ്, നിനക്ക് എന്തായാലും തീർച്ചയായും കാണാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ് മായപ്പൂർ നവദ്വീപ് ധാം വികസിപ്പിക്കാൻ നിനക്ക് തന്നെ ഞാൻ തന്നത്. നിന്റെ പേര് ജയപതാക. ജയപതാക എന്ന് പറഞ്ഞാൽ വിക്ടറി ഫ്ലാഗ്, അല്ലെങ്കിൽ വിജയം ഉള്ള ഫ്ലാഗ് പോലെ. ഈ മായപ്പൂർ ആ സമയത്ത് ഒന്നും ആയിരുന്നില്ല, വെറും ഒരു ചളിയൊക്കെ ഉള്ള ഒരു നെൽപ്പാടം പോലത്തെ സ്ഥലങ്ങളായിരുന്നു. അവിടെ ഒരു ബിൽഡിങ് പോയിട്ട് ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ അവിടെ കുറെ മണ്ണൊക്കെ കൊണ്ടിട്ട് അവിടെ സൈക്കിളില് സിമന്റ് ചാക്കൊക്കെ യമുന ഗംഗ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കാലത്ത് ബോട്ടിൽ 2 രൂപ കൊടുക്കണം. ആ 2 രൂപ ലാഭിക്കാൻ വേണ്ടി ഗുരുമഹാരാജ് സൈക്കിളില് സിമന്റ് ചാക്ക് വെച്ചിട്ട് ചുറ്റിയിട്ട് പോകും മായപ്പൂർ അമ്പലം എടുക്കാൻ വേണ്ടി. ആ അമ്പലത്തിന്റെ ഓരോ മുക്കും മൂലയും ഗുരുമഹാരാജിന്റെ വേർപ്പുണ്ട്. അപ്പം അതിലെ ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം ഇപ്പൊ വരുന്നത്, അത് എല്ലാ ആചാര്യന്മാരുടെ സ്വപ്നമാണ്, മഹാപ്രഭുയുടെ സ്വപ്നമാണ് അങ്ങനെ ഒരു അമ്പലം അവിടെ വരുന്നത്. അപ്പൊ പ്രഭുപാദർ പേഴ്സണലായിട്ട് കൊടുത്തതാണ് മായപ്പൂർ ധാം വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ജയപതാക സ്വാമി മഹാരാജിന് ഏൽപ്പിച്ച ഒരു ദൗത്യമാണത്. മഹാരാജ് പറയും, അതാണ് ഏറ്റവും വലിയ ദൗത്യം, എനിക്ക് പ്രഭുപാദർ തന്ന ദൗത്യമാണ്. അപ്പൊ ആ മണ്ണില്, ആ മായപ്പൂർ ധാമില് ആരെങ്കിലും കിടന്നുറങ്ങിയാലും അത് ദണ്ഡവത് നമസ്കരിക്കുന്ന പോലെയായിട്ടാണ് മഹാപ്രഭു സ്വീകരിക്കുക. അത് ഔദാര്യധാമിലാണ്, അവിടെ ഒരിക്കലും ഒഫൻസ് ഇല്ല, അപരാധമില്ല. നിങ്ങൾ വൃന്ദാവനത്ത് പോയി കഴിഞ്ഞാൽ ഒരു അപരാധം ചെയ്താൽ അത് 1000 മടങ്ങ് അപരാധം ചെയ്ത പോലെ ആയിരിക്കും. ഒരു മാല ജപിച്ച 1000 മടങ്ങ് മാല ജപിച്ച പോലെ ആയിരിക്കും. പക്ഷെ ഒഫൻസും അതുപോലെ ഉണ്ടാവും വൃന്ദാവൻ ധാമിൽ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കെയർഫുൾ ആയിരിക്കണം. 3-4 ദിവസം മാത്രമേ അവിടെ നിൽക്കുക, അതിൽ കൂടുതൽ നിന്നാൽ നമ്മൾ എപ്പോഴും ധാം അപരാധം ചെയ്യും. പക്ഷെ മായപ്പൂർ അങ്ങനെയല്ല, മായപ്പൂർ ഔദാര്യധാമാണ്. കാരണം മഹാപ്രഭു നിത്യാനന്ദ പ്രഭു അവിടെ ഉണ്ടായത് കൊണ്ട്. മായപ്പൂർ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും അവിടെ കാരുണ്യം മാത്രമേ കിട്ടൂ, ഒഫൻസ് ഇല്ല.
അതുപോലെ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു ഒരിക്കലും ഒഫൻസ് എടുക്കില്ല. ഹരിനാമം ജപിക്കുമ്പോൾ ഒഫൻസ് ആവും, അപരാധം ഉണ്ടാവാം. പക്ഷേ പഞ്ചതത്വ മന്ത്രം ജപിക്കും. അപ്പൊ എത്രയും പറ്റുന്നത്രയും നിങ്ങൾ പഞ്ചതത്വ മന്ത്രം ജപിക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസം നമുക്ക് നാമത്തിൽ രുചി കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കൂടുതൽ പഞ്ചതത്വ മന്ത്രം ജപിക്കുക. ഓക്കെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. അതുപോലെ ഒരു പ്രാവശ്യം ഇതും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും കൂടെ അദ്വൈതാചാര്യയുടെ വീട്ടില് പ്രസാദം കഴിക്കാൻ പോയി. അപ്പൊ പ്രസാദം കഴിക്കുമ്പം അവധൂതൻ എന്നാണ് നിത്യാനന്ദ പ്രഭുവിനെ പറയുന്നത് അല്ലെ, അവധൂത ശിരോമണി. അവധൂതൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? അവധൂതൻ എന്ന് പറഞ്ഞാൽ എന്താ? അവധൂത ബ്രാഹ്മണൻ, അവധൂതൻ എന്താണെന്നറിയോ അർത്ഥം? ശരീരത്തെ നോക്കാതെ ഭ്രാന്തനെ പോലെ. ഒരു ഭ്രാന്തനെ പോലെ. അവധൂതൻ എന്ന് പറഞ്ഞ ഭ്രാന്തൻ എന്നാണ് അർത്ഥം. അപ്പൊ ഭ്രാന്തന്മാരിൽ ശിരോമണി, ഏറ്റവും ഉയർന്നവൻ. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്ന വെച്ചാല് നിത്യാനന്ദ പ്രഭുവിനെ പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. നിത്യാനന്ദ പ്രഭു അതീന്ദ്രിയ ആനന്ദത്തിൽ നൃത്തം ചെയ്യും. നിത്യാനന്ദ പ്രഭുവിനെ ഭാവ സ്റ്റേജിലാണ്, പ്രേമ സ്റ്റേജിലാണ് ഉള്ളത്. പെട്ടെന്ന് നഗ്നനായിട്ട് ഓടുന്നുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ചെറിയ കുട്ടീനെ പോലെ ആയിരിക്കും, പെട്ടെന്ന് കരയുന്നുണ്ടാവും, ചിരിക്കുന്നുണ്ടാവും. കാരണം കൃഷ്ണപ്രേമത്തിൽ മുഴുകിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് അവധൂതൻ എന്ന് പറയുന്നത്. അപ്പൊ ആ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭു കൂടെ അദ്വൈതാചാര്യയുടെ വീട്ടിൽ പ്രസാദം കഴിക്കുന്ന സമയത്ത്, നീ അവധൂതരല്ലേ, നിനക്ക് ഞാൻ പ്രസാദം ഒന്നും തരില്ല എന്ന് പറയും അദ്വൈതാചാര്യ. ഒരു തമാശ രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് കുറച്ച് ചോറ് മാത്രം നിത്യാനന്ദ പ്രഭുവിന് ഇട്ട് കൊടുക്കും. എന്നിട്ട് മഹാപ്രഭുവിന് കുറേ പ്രസാദം കൊടുക്കും. നിത്യാനന്ദ പ്രഭുവിന് ദേഷ്യം വന്നിട്ട് കുറച്ച് ചോറ് എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുറച്ച് ബാക്കി ചോറ് എടുത്തിട്ട് അദ്വൈതാചാര്യയുടെ കാലിലേക്ക് എറിയും. സാറേ, എനിക്ക് നിന്റെ ചോറൊന്നും വേണ്ട, പ്രസാദം വേണ്ട എന്ന് പറയും. അപ്പൊ അത് ആ എറിഞ്ഞത് മഹാപ്രസാദാണ്. കാരണം നിത്യാനന്ദ പ്രഭു കഴിച്ചതിന്റെ ബാക്കി ഉച്ചിഷ്ടം ഭക്തഭുക്ത അവശേഷ, ഭക്തപാദധൂളിയറ ഭക്തപാദജൽ ഭക്തഭുക്ത അവശേഷ തീര മഹാബൽ. അപ്പൊ ആ പ്രസാദം കാലിൽ തട്ടിയ ഉടനെ അദ്വൈതാചാര്യക്ക് അതീന്ദ്രമായ ആനന്ദം ലഭിക്കുകയും അവിടുന്ന് നൃത്തം വെക്കുകയും ചെയ്യും അദ്വൈതാചാര്യ. ആ ഒരു പിക്ചർ ഉണ്ട്, അത് എവിടെയാണെന്ന് ഞാൻ പരിധി നോക്കട്ടെ. അതാണ് നിത്യാനന്ദ പ്രഭു. അപ്പൊ ആ നിത്യാനന്ദ പ്രഭുവിന് എങ്ങനെയാണോ ജഗായി മാതായ്ക്ക് കാരുണ്യം കൊടുത്തത്, അതുപോലെയുള്ള കാരുണ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ ഒരു മന്ത്രം എല്ലാവരും പറ്റുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ആയിരിക്കും അറിയാത്ത ആൾക്കാർ നോട്ട് ചെയ്യുക. നിത്യാനന്ദ മഹാനവമി സർവാനന്ദകരം പരം ഹരിനാമ പ്രദം ദേവം അവധൂത ശിരോമണി. നിത്യാനന്ദ മഹാനവമി, നിത്യാനന്ദം എപ്പോഴും ആനന്ദം തരുന്നവനാണ്. സർവാനന്ദം, ആനന്ദം പ്രദാനം ചെയ്യും. ഹരിനാമം പ്രദം ദൈവം അല്ലെ, ഗുരു ഇല്ലാത്തവർക്ക് നിത്യാനന്ദ പ്രഭു ഗുരു തുല്യനാണ്, അല്ലെ ഗുരുവിനെ തരും. നമുക്ക് ആ ഗുരുവിനെ വേണ്ടി പ്രാർത്ഥിക്കാം. അവധൂത ശിരോമണി, അവധൂതന്മാരിൽ ശിരോമണിയാണ് അദ്ദേഹം. അപ്പൊ ഇതാണ് നിത്യാനന്ദ പ്രഭു. ഇന്ന് ആവിർഭവിച്ച ദിവസം കാരുണ്യം കൂടുന്ന് പറയും. അപ്പൊ നമ്മൾ കൂടുതൽ കാരുണ്യം കിട്ടാൻ വേണ്ടി ഒരുപാട് നാമം ജപിക്കുക, പഞ്ചതത്വ മന്ത്രം ജപിക്കുക, പിന്നെ ഇങ്ങനെയുള്ള വൈഷ്ണവ കീർത്തനങ്ങൾ പാടുക, നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് കൂടുതൽ വായിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആർക്കെങ്കിലും എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? ഞാൻ എന്തെങ്കിലും വിട്ടുപോയോ നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് പറയുന്നത്? ഗിരിജ മാതാജി ഹരേ കൃഷ്ണ മാതാജി. അതല്ല, നമ്മൾ നിത്യാനന്ദ മഹാനവമി അതൊന്നും എഴുതിയിട്ടില്ല, അപ്പോഴേക്കും പോയി. ഞാനെന്നാ അത് ഷെയർ ചെയ്യാം. നിത്യാനന്ദ മഹാനവമി സർവാനന്ദ കരംപരം ഹരിനാമപ്രദം ദൈവം അവധൂത ശിരോമണി. ഓക്കെ. ഹരിനാമപ്രദം ദൈവം അവധൂത ശിരോമണി. നിത്യാനന്ദ മഹാനവമി സർവാനന്ദ കരംപരം ഹരിനാമപ്രദം ദൈവം അവധൂത ശിരോമണി. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ മാതാജി മോനൊക്കെ ദീക്ഷ എടുത്തപ്പോ ഉണ്ടല്ലോ മാതാജി, അപ്പൊ അവര് മസ്കറ്റിലായിരുന്നു. അവരൊക്കെ എനിക്കറിയില്ലായിരുന്നു, നമ്മ ഇവിടെയാണല്ലോ എടുത്തത്, മംഗളൂരാണ്. അപ്പൊ ആദ്യത്തെ മാല ഒരു പഞ്ചതത്വ മന്ത്രം 108 പ്രാവശ്യം ചൊല്ലിട്ട് ഹരിനാമം തുടങ്ങുള്ളൂ. ആണോ? അവരാ ഗൾഫിലൊക്കെ അങ്ങനെയാണ്. ഒരു മാല മുഴുവൻ ജപിക്കോ? ഒരു മാല പഞ്ചതത്വം 108 പ്രാവശ്യം ചെല്ലാണ്ട് ഹരിനാമം ചെല്ലാൻ പാടില്ല എന്നാണ് അവരുടെ നയം. ഓ, അരിയോ, ശരിക്കും അതാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് പക്ഷെ അങ്ങനെയൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. ശരിക്കും അങ്ങനെ ചെയ്യണം അല്ലേ? നമുക്കറിയില്ല. അപ്പൊ ഈ തവണ വന്നപ്പോ മോൻ പറയാം, അമ്മ എന്താണ് കാണിക്കുന്നത്, ദേഷ്യം എടുത്തിട്ട് ഇങ്ങനെയല്ല വേണ്ടെന്ന് പറഞ്ഞു. മാതാജി അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇപ്പൊ? അപ്പൊ ചെയ്തോണ്ടി. അരിയോൽ, ശരിക്കും അങ്ങനെ ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. എന്താ പറയാ, 108 പ്രാവശ്യം അങ്ങനെ ചൊല്ലണം. പക്ഷെ നമുക്ക് സമയം ഉണ്ടാവില്ല അല്ലെ പഞ്ചതത്വ മന്ത്രം അത്രയും ചൊല്ലാൻ വേണ്ടിട്ട്. ഗീതാ മാതാജി ഹരേ കൃഷ്ണ. എന്തായിരുന്നു? ഹരേ കൃഷ്ണ മാതാജി, ആ പഞ്ചതത്വാത്മകം കൃഷ്ണം എന്നുള്ളതും കൂടി ഒന്നുകൂടി പറഞ്ഞു തരുമോ?
പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താക്യ നമാമി ഭക്തശക്തി. ഞാൻ അതുണ്ടോ നോക്കാം. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്താവതാരം ഭക്താക്യ കൃഷ്ണം നമ ഭക്തരൂപസ്വരൂപകം. ആദ്യം പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം. ഭക്താവതാരം ഭക്താക്യ നമാമി ഭക്തശക്തികം. ക്ലാസ് കഴിഞ്ഞു. ജോലിക്കൊക്കെ പോണ്ടവരൊക്കെ എക്സിറ്റ് ആയിക്കോളൂ. പഞ്ചതത്വാത്മകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കിട്ടി. ഹരേ കൃഷ്ണ. പിന്നെ മാതാജി ഇന്ന് ഫാസ്റ്റിംഗ് ഉച്ചവരെ അല്ലേ? ഉച്ചവരെ. അല്ല, അത് കഴിഞ്ഞാൽ ഏകാദശി പ്രസാദാണോ? എല്ലാ പ്രസാദവും കഴിച്ചൂടെ? എന്തും കഴിക്കാം, അരി ഭക്ഷണമൊക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബ്രേക്ക് ചെയ്യുമ്പം നിങ്ങള് ഫ്രൂട്ട്സോ അങ്ങനെ പാലോ വെള്ളമോ അങ്ങനെ കുഴിച്ചിട്ട് ബ്രേക്ക് ചെയ്തിട്ട് എന്നിട്ട് അരി ഭക്ഷണം കഴിക്കാം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പഞ്ചതന്ത്ര മന്ത്രമാണോ പഞ്ചതന്ത്ര പ്രണാമമാണോ നമ്മൾ 108 പ്രാവശ്യം ജപിക്കേണ്ടെന്ന് പറഞ്ഞത്? 16 മാല മഹാമന്ത്ര അതായത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ ഇതല്ല. ഹരേ കൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യാണ് നമ്മള് 108 പ്രാവശ്യം ജപിക്കണം എന്ന് മാതാജി പറഞ്ഞത്. പക്ഷെ നമ്മളോടൊന്നും അങ്ങനെ ആരും പറഞ്ഞു തന്നിട്ടില്ല. 1 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം ജപിക്കാനാണ് പറയണത് ഓരോ മാലയിലും. പക്ഷെ മാതാജി പറഞ്ഞ പോലെ അത് ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ കാരുണ്യം നമുക്ക് കിട്ടും. കൂടുതൽ നമുക്ക് നാമം ജപിക്കാനുള്ള രുചിയും നമുക്ക് നാമത്തിന് ഒരു അഫൻസും ഇല്ലാണ്ടാകും. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പഞ്ചതത്മാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപം. അപ്പൊ ഭക്തരൂപമായിട്ടാണ് ഇവര് വന്നത്, ചൈതന്യ മഹാപ്രഭു. പിന്നെ ഭക്താവതാരം നമാമി ഭക്ത ശക്തികം അല്ലെ? ഭക്തശക്തി. ഇത്രയും ഇത് നമ്മളെ ആക്ച്വലി ഓൾറെഡി ചൊല്ലുന്നതാണ്, എല്ലായിടത്തും ചൊല്ലാറുണ്ട്. നിത്യാനന്ദ മഹാനവമിയും പിന്നെ പഞ്ചതത്വാത്മകം കൃഷ്ണം അതില് വരുക. പഞ്ചതത്വാത്മകം കൃഷ്ണം എന്നാണ്. ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താക്ക നമാമി ഭക്തശക്തികം. പിന്നെ അതിനുശേഷമാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗര ഭക്തവൃന്ദ എന്ന് പറയുന്നത്. പക്ഷെ ചൊല്ലുന്നത് നല്ലതാ, അതൊരിക്കൽ ചൊല്ലിയാൽ മതി. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ. പിന്നെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പറ്റുന്നത്ര ജപിക്കാം. 108 പ്രാവശ്യം പറ്റില്ലെങ്കിലും എത്രയാ ഓരോ മാല കഴിയുമ്പോൾ ജപിക്കാം. ഓരോ മാല കഴിയുമ്പോ ജപിക്കാറുണ്ട് മാതാജി. 16 പ്രാവശ്യം മാല കഴിയുമ്പോ ഓരോ ജപിക്കാറുണ്ട് അല്ലെ? ഓരോ പ്രാവശ്യം. ഹരേ കൃഷ്ണ. അതെല്ലാവരും ചെയ്യണം. അതെന്തായാലും ചെയ്യണം, ചെയ്യാണ്ട് വിടാൻ പാടില്ല. ചില പേര് പ്രഭുപാദരുടെ പ്രണാമന്ത്രവും ചൊല്ലും, പക്ഷെ അത് ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ടായിരിക്കും. ഇതാണ് അദ്വൈതാചാര്യരുടെ വീട്ടില്. ഈ പിക്ചർ കണ്ടില്ലേ? ഇത് അദ്വൈതാചാര്യരുടെ വീട്ടില് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് അപ്പൊ ഇതാണ് അദ്വൈതാചാര്യയുടെ വീട്ടില് നിത്യാനന്ദ പ്രഭുവും കാണുന്നില്ലേ? നിത്യാനന്ദ പ്രഭു ഇത് മഹാപ്രഭു കൂടെ പ്രസാദം കഴിക്കാൻ പോയപ്പോ നിത്യാനന്ദ പ്രഭു കുറച്ച് പ്രസാദം എടുത്തിട്ട് അദ്വൈതാചാര്യയുടെ കാലിലേക്ക് എറിയുകയും അദ്വൈതാചാര്യ ആനന്ദം കൊണ്ട് നൃത്തം വെക്കുകയും ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് എല്ലാവരും നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭക്തിയില് നന്നായിട്ട് വരാനും വേഗം തന്നെ ദീക്ഷയൊക്കെ എടുത്തിട്ട് അല്ലെ എടുക്കാൻ വേണ്ടി പറ്റട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ